ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഹരേ. ഹരേ ഹരേ രാമ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ ഹരേ കൃഷ്ണ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ ഹരേ ഹരേ. ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. കൃഷ്ണ ശ്രീ ഹരേ ശ്രീ ഹരേ. രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ് ലെവൽ 2 ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനേ നമ. ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരഗദാധാമദായ നഗരഗ്രാമധാരിണേ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് ഇന്നലെ 5-ാമത്തെ അധ്യായം നമ്മൾ കഴിഞ്ഞു. അവസാനം നമ്മൾ ശാന്തി ശ്ലോകമായിരുന്നു കണ്ടത്. എങ്ങനെയാണ് ഭൗതിക തലത്തിൽ നിന്ന് നമുക്ക് അതിൽ നിന്ന് മോചിതരായിട്ട് നമുക്ക് ശാന്തി എങ്ങനെയാണ് ലഭിക്കുക. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തിലൂടെയാണ് നമുക്ക് ജ്ഞാനം ശരിയായ രീതിയിൽ മനസ്സിലാക്കി ആ കൃഷ്ണാവബോധത്തിൽ ബോധമുള്ള ഒരു വ്യക്തിക്കാണ് ആ ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടാനായിട്ട് സാധിക്കുന്നതെന്ന് മനസ്സിലായി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെ അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തിക്കാണ് എല്ലാവിധത്തിലുള്ള ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടാനായിട്ട് സാധിക്കുന്നതെന്ന് മനസ്സിലാക്കി. ഞാൻ അടുത്തത് അധ്യായം 6 ധ്യാനയോഗം. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച അനാശ്രിത കർമ്മ ഫലം കാര്യം കർമ്മ കരോതി യഃ സന്യാസി ച യോഗി ച ന നിരഗ്നിർന ചാക്രിയഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗി, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. അപ്പം പിന്നെ എങ്ങനെയുള്ള വ്യക്തിയാണ് സന്യാസി, യഥാർത്ഥ സന്യാസി എങ്ങനെയാണ്, അല്ലെങ്കിൽ സന്യാസി എങ്ങനെയുള്ള ആളാണ്, യഥാർത്ഥ യോഗി എങ്ങനെയാണെന്നൊക്കെയാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. അപ്പൊ ഇതിനകത്ത് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കാനുള്ള ഒരു മാർഗമാണ് അഷ്ടാംഗ യോഗ പദ്ധതി എന്ന് പറയുന്നത്. ഈ അഷ്ടാംഗ യോഗ പദ്ധതിക്ക് എന്താണ് യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം എന്നിങ്ങനെ 8 വിഭാഗങ്ങളുണ്ട്. അതിൽ യമം എന്ന് പറയുന്നത്
നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു രീതിയാണ്. ഇന്ദ്രിയങ്ങളെ എല്ലാവിധ വിഷയാസക്തികളിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ടുള്ളത്. നിയമം അത് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള നിയമം അതിനെ നമ്മൾ പരിശീലിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം നമ്മൾ ധ്യാനത്തിന് വേണ്ടി ഇരിക്കുന്ന ഒരു പൊസിഷൻ ഉണ്ട്. അത് നമുക്ക് സുഖകരമായിട്ടുള്ള രീതിയിൽ ഇരിക്കുന്ന ആ ഒരു, അതായത് ഇന്ദ്രിയങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടില്ലാതെ സുഖമായിട്ട് ഇരിക്കുന്ന ആ ഒരു ആസനത്തിനാണ് ആസനം എന്ന് പറയുന്നത്. അടുത്തത് പ്രാണായാമം, അതായത് ശ്വാസത്തിനെ ഒരു പ്രത്യേക രീതിയിൽ നിയന്ത്രിച്ചുകൊണ്ടുള്ള ഒരു പ്രക്രിയയാണ് പ്രാണായാമം എന്ന് പറയുന്ന ആ പ്രക്രിയ. അപ്പൊ യമം, നിയമം എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള പലവിധ കാര്യങ്ങളുണ്ട്. നമ്മുടെ ഭൗതികതയിൽ തന്നെയുള്ള പല വിധത്തിലുള്ള ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നും മനസ്സിനെ പിന്നോക്കം നിയന്ത്രിച്ചുകൊണ്ടുള്ള അതാണ് യമവും നിയമവും എന്ന് പറയുന്നത്. അതിനുശേഷം ആസനം, സുഖമായിട്ടുള്ള ഒരു അവസ്ഥയിൽ ആസനസ്ഥനാവുക. അതിനുശേഷം ഓരോ ഘട്ടം ഘട്ടമായിട്ട് ആ ധ്യാനത്തിലേക്ക് ഉയരുന്നതിന്റെ ആ ഓരോ പടികളാണ് ഇവിടെ പറയുന്നത്. അഷ്ടാംഗ യോഗം പരിശീലനത്തിന്റെ ഓരോ പടികൾ. അത് കഴിഞ്ഞ് സുഖമായിട്ടുള്ള ആസനത്തിൽ ഇരുന്നതിന് ശേഷമാണ് പ്രാണായാമം പരിശീലിക്കുന്നത്. ഒരു മൂക്കിലൂടെ വലത് മൂക്കിനെ അടച്ചുപിടിച്ച് ഇടത് മൂക്കിലൂടെ ശ്വാസത്തെ എടുക്കുകയും നിയന്ത്രിച്ച് കുറച്ചു നേരം അതിനെ അവിടെ പിടിച്ചു നിർത്തുകയും പിന്നീട് അതിനെ വലത് മൂക്കിൽ കൂടെ പുറന്തള്ളുകയും ശ്വാസത്തെ പുറന്തള്ളുകയും വീണ്ടും വലത് മൂക്കിൽ കൂടി ശ്വാസം എടുക്കുക, കുറച്ചു നേരം ആ ശ്വാസത്തെ പിടിച്ചു നിർത്തുക, ഇടത് മൂക്കിൽ കൂടി ശ്വാസത്തെ പുറന്തള്ളുക. ഈ ഒരു പ്രക്രിയ, ആ പ്രാണൻ എന്ന് പറയുന്നത് നമ്മുടെ ആ ജീവനെ തന്നെയാണ്. അപ്പൊ അതിന് അങ്ങനെയുള്ള ആ ഒരു പ്രാണായാമം, ശ്വാസത്തെ നിയന്ത്രിച്ചുകൊണ്ടുള്ള ആ ഒരു പ്രക്രിയയാണ് പ്രാണായാമം എന്ന് പറയുന്നത്. അതിനുശേഷം പ്രത്യാഹാരം, ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നെല്ലാം മനസ്സിനെ ഉൾവലിച്ചുകൊണ്ട് ആ ധ്യാനത്തിലേക്ക് കടക്കുന്നു. ധ്യാനം എന്ന് പറയുന്ന, സമാധി എന്ന് പറയുന്ന ഘട്ടം. അപ്പം ധാരണ എന്ന് പറയുമ്പോൾ ഏത് വിഷയത്തിലാണോ ധ്യാനിക്കാൻ വേണ്ടി ഒരു ധ്യാന വിഷയം ഉണ്ടാവണം. അപ്പൊ ആ ധ്യാന വിഷയമാകുന്നതിന് ഒരു കേന്ദ്ര ബിന്ദുവാക്കി സങ്കല്പിച്ചുകൊണ്ട് മനസ്സിനെ അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് ധാരണ എന്ന് പറയുന്നത്. പിന്നീട് ആ കേന്ദ്ര വിഷയമായിട്ടുള്ള ധ്യാനത്തിലേക്ക് കടക്കുകയാണ്. പിന്നീടാണ് ആ ഒരു എന്തിനെയാണോ ധ്യാനിക്കുന്നത് ആ ധ്യാനവുമായിട്ട് ഒരു സമരസത്തിൽ ഏർപ്പെടുന്നത്. അതായത് അതുമായിട്ട് അലിഞ്ഞു ചേർന്നുകൊണ്ട്, അല്ലെങ്കിൽ അതുമായിട്ട് ആ ധ്യാനിക്കുന്ന വിഷയത്തിൽ തന്നെ ശ്രദ്ധയൂന്നി അതുമായിട്ട് ഏകാഗ്രീകരിക്കുന്നതാണ് ആ ധ്യാന അവസാനത്തെ ആ സമാധി എന്ന് പറയുന്ന അവസ്ഥ. ഇങ്ങനെയുള്ള 8 പടികളിലൂടെയാണ് ഈ അഷ്ടാംഗ യോഗ കടക്കുന്നത്. അപ്പം ഇതിലൂടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണിത്. അപ്പം ഈ അഷ്ടാംഗ യോഗ പദ്ധതി എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളെ, മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷെ ഇത് സാധാരണ ജനങ്ങൾക്ക്, നമ്മുടെ പ്രത്യേകിച്ച് ഇന്നത്തെ ഈ കലികാലത്ത് നമ്മളെ പോലുള്ള സാധാരണ മനുഷ്യർക്ക് ഇത്രയും വലിയ രീതിയിൽ ഇത്രയും വലിയൊരു യോഗ പദ്ധതി അനുഷ്ഠിക്കാനായിട്ട് നമ്മളെ പോലുള്ള സാധാരണ മനുഷ്യർക്ക് സാധ്യമല്ല. ഇത് കാരണം ഇത് വളരെ പ്രയാസമേറിയിട്ടുള്ള ഒരു പ്രക്രിയയാണ്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഈ അധ്യായത്തിൽ പറയുന്നുണ്ടെങ്കിലും അത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു തരുന്നേ ഉള്ളൂ. പക്ഷെ ഇന്നത്തെ കാലത്ത് കലിയുഗത്തിലെ ആർക്കും തന്നെ ഇതിനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പം നമുക്കായിട്ട് പറഞ്ഞിരിക്കുന്നത് ഭക്തിയോഗമാണ്. ഭക്തിയോഗമാണ് കലിയുഗത്തിലുള്ള ജനങ്ങൾക്ക് പരിശീലിക്കാൻ എളുപ്പമായിട്ടുള്ള മാർഗം എന്ന് പറയുന്നത്. അപ്പം കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മം അത് വിശിഷ്ടമാണെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അർജുനന്. അപ്പം സാമാന്യ മനുഷ്യർക്കൊക്കെ എല്ലാവർക്കും അവരുടെ കുടുംബത്തെ പുലർത്താൻ വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള കുടുംബസ്ഥരായിട്ടുള്ള ഗൃഹസ്ഥന്മാരായിട്ടുള്ളവർക്ക് ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെ, അല്ലെങ്കിൽ സ്വാർത്ഥ താല്പര്യങ്ങളൊന്നും ഇല്ലാതെ പ്രവർത്തിക്കാനായിട്ട് സാധിക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് ഇത്തരത്തിലുള്ള അഷ്ടാംഗ യോഗയൊന്നും പരിശീലിക്കാനായിട്ട് സാധിക്കില്ല. അപ്പം കൃഷ്ണാവബോധത്തിന്റെ ഒരു മാനദണ്ഡം എന്ന് പറയുന്നത് ഫലത്തിന്റെ സിദ്ധി. അതായത് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ആ ഫലത്തിന്റെ സിദ്ധി ഉദ്ദേശിക്കാതെ കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മമാണ് പൂർണ്ണതയുടെ മാനദണ്ഡം. ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരവാണത്. പൂർണ്ണതയുടെ മാനദണ്ഡം എന്താണെന്നുള്ളത്. ഫലസിദ്ധി ഉദ്ദേശിക്കാതെ കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മമാണ് പൂർണ്ണതയുടെ മാനദണ്ഡം എന്ന് പറയുന്നു. അപ്പം സ്വാഭാവികമായിട്ട് എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമായതുകൊണ്ട് തന്നെ കൃഷ്ണാവബോധത്തിലെ പ്രവർത്തനം അവരുടെ കടമയാണ്. അപ്പം ശരീരാവയവങ്ങളിൽ ഓരോന്നും മുഴുവനും നമ്മുടെ ശരീരങ്ങളിലെ എല്ലാ അവയവങ്ങളും എന്തിനു വേണ്ടിയിട്ട്, നമ്മുടെ വയറിനെ തൃപ്തിപ്പെടുത്താൻ, അല്ലെങ്കിൽ ഇതിനു വേണ്ടിയിട്ട്. അപ്പം ഒരവയവങ്ങളും അതാത് അവയവങ്ങളെ മാത്രം, ഇപ്പൊ കൈയിനെ തൃപ്തിപ്പെടുത്താനായിട്ട് മാത്രമല്ല ചെയ്യുന്നത്, അത് ശരീരത്തിനെ മൊത്തം തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഓരോ അവയവങ്ങളും നമ്മൾ പ്രവർത്തിപ്പിക്കുന്നത്. അപ്പോൾ ഒരവയവം പോലും അതിന്റെ സംതൃപ്തിക്കായിട്ട് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നില്ല. അതുപോലെ തന്നെ സ്വാർത്ഥത, താല്പര്യം ഉപേക്ഷിച്ച് ഭഗവാന്റെ സംപ്രീതിക്കായിട്ട് കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരു ജീവസത്തേനെയാണ് യഥാർത്ഥ സന്യാസിയും യഥാർത്ഥ യോഗിയായിട്ട് ഇവിടെ പറയുന്നത്. അപ്പം അഷ്ടാംഗ യോഗയിലൂടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാനായിട്ട് ഉള്ള യോഗ പദ്ധതിയുണ്ട്. അപ്പൊ യോഗം എന്ന് പറയുന്നത് ഭഗവാനുമായിട്ട്, ഈശ്വരനുമായിട്ട് ബന്ധം സ്ഥാപിക്കുക എന്നുള്ളതാണ് യോഗത്തിന്റെ അർത്ഥം. അപ്പം
ഇന്ന് കാണുന്ന യോഗ പദ്ധതി എന്ന് പറയുന്നത് ശരിക്കും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാൻ അല്ലെങ്കിൽ ആ ഈശ്വരനിലേക്ക് എത്തുവാനോ വേണ്ടിയിട്ട് ഉള്ളതല്ല. അത് നമ്മുടെ ശരീരത്തിന്റെ ഭംഗി കൂട്ടുവാനും അത്തരത്തിലുള്ള രീതിയിലേക്കൊക്കെ ആ യോഗ പദ്ധതി എല്ലാവരും മാറ്റി. അപ്പം അതല്ല ശരിക്കുമുള്ള യോഗ പദ്ധതി എന്ന് പറഞ്ഞാൽ ഈശ്വരനുമായിട്ട് ബന്ധം സ്ഥാപിക്കുക, ഈശ്വരനുമായിട്ടുള്ള ആ കൂടിച്ചേരൽ അല്ലെങ്കിൽ ഈശ്വരന്റെ അടുത്ത് വസിക്കുക എന്നുള്ളതാണ് ആ യോഗം എന്നുള്ള പദം കൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത്. അപ്പം എങ്ങനെയുള്ളവരാണ് യഥാർത്ഥ യോഗിയും സന്യാസിയും എന്ന് പറയുന്നത്? കൃഷ്ണാവബോധത്തോടെ ഭഗവാന്റെ പ്രീതിക്കായിട്ട് കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ആ ഒരു ജീവസത്യം അല്ലെങ്കിൽ ആ ജീവാത്മാവിനെയാണ് യഥാർത്ഥ സന്യാസിയും യഥാർത്ഥ യോഗിയും എന്നിവിടെ പറയുന്നു. അടുത്ത ശ്ലോകം. യം സന്യാസമിതി പ്രാഹുർയോഗം തം വിദ്ധി പാണ്ഡവാം നഹ്യസന്യസ്ത സങ്കൽപ്പോ യോഗി ഭവതി കശ്ചന. പരിത്യാഗം എന്ന് പറയുന്നത് യോഗം തന്നെയാണെന്ന് നീ അറിയണം. എന്നാൽ യോഗം എന്നാൽ പരമപുരുഷനുമായിട്ട് ബന്ധം സ്ഥാപിക്കുക എന്നതാണ്. പാണ്ഡുപുത്ര, ഇന്ദ്രിയ സുഖങ്ങളിലുള്ള തൃഷ്ണ ഉപേക്ഷിക്കാതെ ആർക്കും ഒരു യോഗിയാവാനാവില്ല. അപ്പം ഭഗവാൻ ഇവിടെ ആ യോഗ എങ്ങനെയാണ് ഒരു യോഗി എങ്ങനെ ആയിരിക്കണം എന്നുള്ളതൊക്കെയാണ് ഇവിടെ പറയാൻ പോകുന്നത്. അപ്പം യോഗം എന്നാൽ ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കുക എന്നാണ് യോഗം എന്ന പദത്തിന്റെ അർത്ഥം. ഒരു ജീവാത്മാവ് എന്ന നിലയിൽ തന്റെ മൂലസ്വരൂപം എന്തെന്നറിയുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതാണ് സന്യാസ യോഗം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരു സന്യാസ യോഗം കൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാൻ മാത്രം സാധിക്കുന്ന ആ ഒരു അഷ്ടാംഗയോഗ പ്രക്രിയയിലേക്കും അവിടം കൊണ്ട് സ്റ്റോപ്പ് ആവരുത്. നമുക്ക് അതിനും മുകളിലേക്ക് ആ ആത്മസാക്ഷാത്കാരത്തിന്റെ ഉന്നതി അതിനും മുകളിലുണ്ടെന്ന് അറിയണം. അപ്പം അഷ്ടാംഗയോഗ പ്രക്രിയ നടത്തുന്ന വ്യക്തികൾക്ക് ഒരുപക്ഷെ ഈശ്വരനെ കുറിച്ച് അറിയണമെന്നില്ല. എന്നാൽ ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാനിലേക്ക് തന്റെ ആ അറിവെത്തുകയും എങ്കിൽ മാത്രമേ നമുക്ക് അതുകൊണ്ട് പൂർണ്ണത നേടുന്നുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് അതുകൊണ്ട് പൂർണ്ണതയിലേക്ക് എത്തുന്നില്ല. അപ്പം ആ സന്യാസ യോഗം കൊണ്ട് നമുക്ക് പരിപൂർണത നേടണമെന്നുണ്ടെങ്കിൽ ഒരു ജീവാത്മാവ് എന്ന നിലയിൽ ആ സന്യാസ യോഗത്തിൽ പരിപൂർണത നേടണമെന്നുണ്ടെങ്കിൽ ഭഗവാനെ കുറിച്ച് അറിയണം. നമ്മുടെ മൂലസ്വരൂപം എന്തെന്നറിയണം. ഈശ്വരന്റെ അംശമാണെന്നും ഈശ്വരനെ കുറിച്ചുള്ള ജ്ഞാനവും നമ്മളെക്കുറിച്ചുള്ള ജ്ഞാനവും നമ്മൾ നേടിയിരിക്കെങ്കിൽ അതനുസരിച്ചിട്ടുള്ള കർമ്മവും നമ്മൾ ചെയ്യണം. അതായത് ഫലം ആഗ്രഹിക്കാതെയുള്ള ഫലത്യാഗത്തോടു കൂടിയുള്ള കർമ്മം ചെയ്യുമ്പോൾ മാത്രമേ ആ സന്യാസ യോഗം എന്ന് പറയുന്നത് പരിപൂർണതയിൽ എത്തുന്നുള്ളൂ. അപ്പൊ കൃഷ്ണാവബോധമുള്ള ഒരാൾക്ക് കൃഷ്ണനായിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളിലല്ലാതെ മറ്റൊന്നിലും തന്റെ ഇന്ദ്രിയങ്ങളെ വ്യാപരിപ്പിക്കുവാൻ സന്ദർഭം ഉണ്ടാവുന്നില്ല. അപ്പൊ ഒരു ഭക്തൻ ഒരിക്കലും നമ്മൾ മനസ്സിലാക്കി, ഇത്രയും ദിവസത്തെ ഓരോ ശ്ലോകങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കി, ഒരു ഭക്തൻ ഒരിക്കലും ഭൗതിക വിഷയങ്ങൾ, അതായത് കൃഷ്ണാവബോധസ്ഥിതനായിട്ടുള്ള ഒരു ഭക്തൻ ഒരിക്കലും ഭൗതിക വിഷയങ്ങളിൽ ഒരിക്കലും താല്പര്യം കാണിക്കാറില്ല. അദ്ദേഹം എപ്പോഴും ഭഗവാനായിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ മാത്രം മുഴുകുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരിക്കലും ഭൗതിക വിഷയങ്ങളിൽ താല്പര്യം ജനിക്കുന്നില്ല. അദ്ദേഹത്തിന് അത്തരം കർമ്മങ്ങളിലേക്ക് അദ്ദേഹം ഏർപ്പെടുന്നുമില്ല. കൃഷ്ണാവബോധമുള്ള ഒരാൾ ഒരേ സമയം തന്നെ, അതുകൊണ്ട് തന്നെ കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തി ഒരേ സമയം സന്യാസിയും യോഗിയും, അതുകൊണ്ട് തന്നെ കൃഷ്ണാവബോധമുള്ള ഒരാൾ ഒരേ സമയം തന്നെ സന്യാസിയും യോഗിയുമാണ്. അപ്പൊ കൃഷ്ണാവബോധവാനായിട്ടുള്ള പൂർണ്ണതയിലെത്തിയ ഒരു വ്യക്തിക്ക് മാത്രമേ ആ സന്യാസിയും യോഗിയുമാണ്. അപ്പൊ ആ സന്യാസി യോഗത്തിൽ അതിന്റെ സന്യാസി യോഗത്തിന്റെ പരിപൂർണതയിലേക്ക് എത്തണമെങ്കിൽ നമുക്ക് അഷ്ടാംഗ യോഗ പ്രക്രിയ അത് മാത്രം പരിശീലിച്ചത് കൊണ്ട് സാധ്യമല്ല എന്നുള്ളതാണ് ഇതിനകത്തുനിന്ന് മനസ്സിലാകുന്നത്. അത് നമ്മളെ ആ പരിപൂർണതയിലേക്ക് എത്തുന്നില്ല. പരിപൂർണതയിലേക്ക് എത്തണമെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാനെ കുറിച്ച് അറിഞ്ഞിരിക്കണം, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നമുക്കുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ എല്ലാറ്റിന്റെയും പരിപൂർണതയിലേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. യഥാർത്ഥത്തിലുള്ള ശാന്തിയും സമാധാനവും ആനന്ദവും നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ആ ഈശ്വരനുമായിട്ടുള്ള നമ്മുടെ ആ മൂലസ്വരൂപം, ആ ബന്ധം, നമ്മൾ ഈശ്വരന്റെ അംശമാണെന്നും ആ ഈശ്വരനെ ആ ഭഗവാനെ അറിയുന്നതിലൂടെ മാത്രമേ നമുക്ക് ശരിയായിട്ടുള്ള ആനന്ദത്തിലേക്കും ആ ശാന്തിയിലേക്കും എത്താനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ മാത്രമേ എന്താണ് കൃഷ്ണാവബോധസ്ഥിതനായിട്ടുള്ള ഒരു വ്യക്തി ഒരിക്കലും ഭൗതിക വിഷയങ്ങളിൽ താല്പര്യം കാണിക്കാറില്ലാത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾ പരിശുദ്ധമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരേ സമയം സന്യാസിയും യോഗിയുമാണെന്ന് പറയുന്നു. അദ്ദേഹം ഭൗതിക വിഷയങ്ങളിൽ താല്പര്യം കാണിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് അദ്ദേഹം യാതൊരു തരത്തിലുള്ള ഭൗതിക പ്രവർത്തനങ്ങളിലും മുഴുകുന്നില്ല. അദ്ദേഹം പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം ഭഗവാനായിക്കൊണ്ടാണ് അദ്ദേഹം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരേ സമയം സന്യാസിയുമാണ്, യോഗിയുമാണ്. കൃഷ്ണാവബോധമാർന്ന മനുഷ്യന് സുഖാനുഭോഗങ്ങൾക്കുള്ള ആഗ്രഹം ഉണ്ടാവില്ല. അയാൾ എപ്പോഴും ഭഗവാന്റെ പ്രീണനത്തിൽ മുഴുകിയിരിക്കും. കൃഷ്ണാവബോധമുള്ള വ്യക്തി എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നതിലും ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുന്നതിലും മാത്രം ഒഴുകിയിരിക്കുന്നു. അതുകൊണ്ട് ആ ഒരു വ്യക്തി ഒരിക്കലും തന്റെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭൗതിക സുഖങ്ങൾ അനുഭവിക്കാൻ യാതൊരു താല്പര്യനയല്ല. അത്തരം വിഷയങ്ങളിൽ അദ്ദേഹം അങ്ങനത്തെ ഒരു വിഷയത്തെ പറ്റി ചിന്തിക്കുന്നു, അതിന്
അങ്ങനെയുള്ളതിനെ പറ്റി തിരിഞ്ഞു നോക്കുന്ന പോലുമില്ല. അദ്ദേഹം എപ്പോഴും അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഭൗതികതയെ സേവിക്കുന്നതിലുള്ള നിരർത്ഥകതയും ഭഗവാനെ സേവിക്കുമ്പം ലഭിക്കുന്ന ആനന്ദവും അത് രണ്ടും അതിന്റെ ആ തലങ്ങള് അനുഭവിച്ചറിഞ്ഞ ഒരു വ്യക്തിയായിരിക്കും കൃഷ്ണാവബോധത്തിൽ ഉയർന്ന ആ ഒരു വ്യക്തി. അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ഭൗതിക സുഖങ്ങൾ ഒട്ടും നമുക്ക് സുഖം തരുന്നില്ല എന്നും അതിലും ഉയർന്ന തലത്തിലുള്ള ആനന്ദമാണ് ഭഗവാനിൽ ഇന്ദ്രിയങ്ങളെ മുഴുകിക്കുന്നത് കൊണ്ടെന്നും മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അദ്ദേഹം എപ്പോഴും ഭഗവാനിൽ മനസ്സിനെ സ്ഥിതമാക്കിയിരിക്കുന്നു. അടുത്ത ശ്ലോകം മൂന്നാമത്തെ. ആരുരുക്ഷോർമുനേര്യോഗം കർമ്മകാരണമുച്യതേ യോഗാരൂഢസ്യ തസ്യൈവ ശമകാരണമുച്യതേ. ഇവിടെ ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഞാൻ പറഞ്ഞിരുന്നു. ഫലസിദ്ധി ഉദ്ദേശിക്കാതെ കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മമാണ് പൂർണ്ണതയുടെ മാനദണ്ഡം എന്ന് പറഞ്ഞിരുന്നു. പിന്നെ രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എന്താ അഷ്ടാംഗയോഗ പദ്ധതിനെ കുറിച്ചുള്ള ഒരു ചോദ്യമായിരുന്നു. അതായത് ഇന്ദ്രിയങ്ങളെ മനസ്സിനെ നിയന്ത്രിക്കുവാനുള്ള ഒരു മാർഗമാണ്, അതിന്റെ ഉത്തരമാണ് അഷ്ടാംഗയോഗ പദ്ധതി എന്നത്. രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം അഷ്ടാംഗയോഗ പദ്ധതി എന്നാണ്. ഓക്കെ. അപ്പം അഷ്ടാംഗയോഗ പദ്ധതിയിൽ പ്രാരംഭകനായ ഒരു സാധകന് കർമ്മം അത്രേ മാർഗം. യോഗസിദ്ധിയായി ഉയർന്നവനാകട്ടെ എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളുടെ നിരോധനമാണ് ഉപായം. അപ്പൊ ഇവിടെ പറയുന്നത് യോഗം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനുമായിട്ട് കൂടിച്ചേരുന്നതിനെയാണ് യോഗം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പം യോഗം എന്ന് പറഞ്ഞാൽ എന്താ? പരമപുരുഷനുമായിട്ട് ബന്ധിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പം ഈ അഷ്ടാംഗ യോഗ പ്രക്രിയ പരിശീലിക്കുന്ന യോഗികൾക്ക് അവരാ ഭഗവാനിലേക്ക് എന്നിട്ട് എത്തുന്നില്ല. അവരെന്താണ്? ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് അവർ ആ ഒരു ഈശ്വരന്റെ പ്രകാശത്തെ, അല്ലെങ്കിൽ ഈശ്വരൻ എന്ന് പറയുന്നത് പ്രകാശമാണെന്ന് ധരിച്ചുകൊണ്ട് അവരല്ലെങ്കിൽ ഒരു പ്രകാശത്തെ ആയിരിക്കും അവർ ധ്യാനിക്കുന്നത്. ആ പ്രകാശത്തിൽ മാത്രം ശ്രദ്ധയൂന്നിക്കൊണ്ട്, അല്ലെങ്കിൽ ഒരു ഹൃദയത്തിൽ ഒരു പരമാത്മ സ്വരൂപനായിട്ടുള്ള ഒരു ഈശ്വരനുണ്ട്. ആ ഈശ്വരന്റെ രൂപമൊന്നും അവർക്ക് കൃത്യമായിട്ട് അറിയില്ലെങ്കിലും അവർക്ക് ഇഷ്ടമുള്ള ഒരു രൂപത്തിൽ ആ ഈശ്വരനെ സങ്കല്പിച്ചുകൊണ്ട് ധ്യാനിച്ചുകൊണ്ടായിരിക്കും അവർ ഇത്തരം പ്രക്രിയയിൽ മുന്നേറുന്നത്. പക്ഷെ അതൊരു പരിധി വരെ അവർക്ക് പിന്നെ എന്താണ് ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കുമെങ്കിലും ഒരിക്കലും അതുകൊണ്ട് അവർക്ക് ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു ആനന്ദത്തിലേക്ക് എത്തുവാനോ, അല്ലെങ്കിൽ ഭഗവാനെ ധ്യാനിക്കുമ്പം ഭഗവാനിൽ ഇന്ദ്രിയങ്ങളെ മുഴുകിക്കുമ്പം കിട്ടുന്ന ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു ആനന്ദത്തിലേക്കോ ഒരു സംതൃപ്തിയിലേക്കോ ഇന്ദ്രിയ നിയന്ത്രണത്തിലേക്കോ എത്താനായിട്ട് ഇത്തരത്തിലുള്ളവർക്ക് സാധിക്കില്ല എന്നാണ് ഇതുകൊണ്ട് ഈ ഒരു ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പം പരമപുരുഷനുമായിട്ട് ബന്ധിപ്പിക്കുന്നതിനെയാണ് യോഗം എന്ന് പറയുന്നത്. അപ്പം അത്യുന്നതമായിട്ടുള്ള സാക്ഷാത്കാരം നേടാനുള്ള കോണിയായിട്ട് മാത്രം അതിനെ കണക്കാക്കാം. അപ്പം ആത്മസാക്ഷാത്കാരം നേടുന്നതിന്റെ ആദ്യ പടിയാണ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളത്. അതായത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണമെന്നുണ്ടെങ്കിൽ ഭൗതികപരമായിട്ടുള്ള എല്ലാ വിഷയങ്ങളിൽ നിന്നും നമ്മൾ പിന്തിരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം എന്നീ പ്രക്രിയകളിലൂടെ എല്ലാം കടന്നു പോകുന്നത്. അപ്പം അവിടം കൊണ്ട് അത് സമാധി എന്നുള്ള അവസ്ഥ കൊണ്ട് അത് തീരുന്നില്ല. അതിലും ഉയർന്ന തലത്തിലാണ് ഭഗവാനെ അറിയുക എന്നുള്ളത്. അപ്പം ഇതിനെയൊക്കെ മൂന്നായിട്ട്, അപ്പം യോഗം എന്ന് പറയുന്നത് അത്യുന്നതമായിട്ടുള്ള ആത്മസാക്ഷാത്കാരം നേടാനുള്ള ഒരു കോണിയായിട്ട് അതിനെ കണക്കാക്കാം എന്ന് പറയുന്നു. അത് ആത്മസാക്ഷാത്കാരത്തിന്റെ പൂർണ്ണതയല്ല അഷ്ടാംഗയോഗം എന്നാണ് അതിനകത്ത് അർത്ഥമാക്കേണ്ടത്. അതിനെ മൂന്നായിട്ട് വിഭജിക്കാം. ഇതിന് ഓരോ ഭാഗത്തിനും ജ്ഞാനയോഗം, ധ്യാനയോഗം, ഭക്തിയോഗം എന്നിങ്ങനെ പേര് കൊടുക്കാം. അപ്പം ഈ അഷ്ടാംഗയോഗത്തിനെ 3 ഭാഗമായിട്ട് തിരിച്ചു കഴിഞ്ഞാൽ അതിനെ ഒന്ന് ജ്ഞാനയോഗം, ധ്യാനയോഗം, ഭക്തിയോഗം എന്നിങ്ങനെ 3ആയിട്ട് തരംതിരിക്കാം. ധ്യാന പരിശീലനത്തിൽ തികച്ചും വിജയിച്ച ഒരാൾക്ക് മനക്ഷോഭങ്ങളിൽ നിന്നെല്ലാം മുക്തി ലഭിക്കും. അപ്പം ധ്യാന പരിശീലനത്തിൽ തികച്ചും വിജയിച്ച ഒരാൾക്ക് മനക്ഷോഭങ്ങളിൽ നിന്നെല്ലാം മുക്തി ലഭിക്കുന്നു. ഭൗതികപരമായിട്ടുള്ള ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നുണ്ടാകുന്ന ക്ഷോഭങ്ങളിൽ നിന്നെല്ലാം മുക്തി ലഭിക്കുന്നു എന്ന് പറയുന്നു. അപ്പം അഷ്ടാംഗയോഗ പദ്ധതിയിൽ ജീവിതചര്യകൾ ചിട്ടപ്പെടുത്തുന്നത് കൊണ്ടും ഓരോ ആസനങ്ങളുടെ പരിശീലനം വഴിയായും ധ്യാനത്തിന് തുടക്കമിടുന്ന ആ പരിശീലനങ്ങളെ ഏറെക്കുറെ ശാരീരിക വ്യായാമങ്ങളെ ഫലോദ്ദിഷ്ട കർമ്മങ്ങളായിട്ട് കണക്കാക്കാം. അതുകൊണ്ടാണ് അതിനെ പരിപൂർണത ഇല്ലാന്ന് പറയാൻ കാരണം. അപ്പൊ ഇപ്പോഴത്തെ കാലത്ത് നമുക്കറിയാം യോഗ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ആ രോഗം മാറാൻ, ഈ രോഗം മാറാന്, തടി കുറയ്ക്കാന്, ശരീരത്തിന്റെ ഭംഗി കൂട്ടാന്, ആകാരപടിമ വർദ്ധിപ്പിക്കാന് എന്നൊക്കെ പറഞ്ഞിട്ട് വെറും ശരീരത്തിനെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള രീതിയിലേക്കായി മാറി. കാരണം അത് തന്നെയാണ് കലിയുഗത്തിലെ ജനങ്ങളുടെ അറിവില്ലായ്മ. അവർക്ക് ആത്മീയോന്നതി ഒട്ടുമില്ല. അവർക്ക് ഇത്തരത്തിൽ ശരീരത്തിനെ നിലനിർത്തേണ്ട അറിവ് മാത്രമേ അവർക്കുള്ളൂ. തികച്ചും ഭൗതിക തലത്തിൽ രജോഗുണത്തിന് അധീനപ്പെട്ടിട്ടാണ് അവർ അത്തരം കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പം അഷ്ടാംഗയോഗ പദ്ധതി എന്ന് പറഞ്ഞാൽ ഒരു കണക്കിന് നോക്കുമ്പോൾ അത്
ഫലം ഉദ്ദേശിച്ചുകൊണ്ടുള്ള കർമ്മമാണ്. എങ്ങനെയാണ് അത്? പിന്നെ എന്താ, ഇന്ദ്രിയ പരിശീലനം വഴി എന്താണ് ജീവിതചര്യകളെ ചിട്ടപ്പെടുത്തുന്നത് കൊണ്ടും ഓരോ ആസനങ്ങൾ പരിശീലിക്കുന്നത് വഴിയും ധ്യാനത്തിന് തുടക്കമിടുന്ന ആദിമ പരിശീലനങ്ങൾ ഏറെക്കുറെ ശാരീരിക വ്യായാമങ്ങൾ അല്ലെങ്കിൽ ഫലോദിഷ്ട കർമ്മങ്ങളായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം പ്രവർത്തനങ്ങൾ ഇന്ദ്രിയ നിയന്ത്രണത്തിന് വേണ്ടുന്ന പൂർണ്ണ ഒരു പൂർണ്ണ അവസ്ഥയിലേക്ക് മനസ്സിനെ എത്തിക്കുന്നു. ധ്യാന പരിശീലനത്തിൽ തികച്ചും വിജയിച്ച ഒരാൾക്ക് മനക്ഷോഭങ്ങളിൽ നിന്നെല്ലാം മുക്തി ലഭിക്കും എന്ന് പറയുന്നു. അപ്പം എന്നാലോ ഇത് രണ്ടിലും വെച്ച് നോക്കുമ്പോൾ കൃഷ്ണാവബോധമാർന്ന ഒരു വ്യക്തിക്കോ ഇത്തരത്തിൽ കഷ്ടപ്പെട്ടിട്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഇങ്ങനെ എന്താണ് നിയമങ്ങൾ പാലിച്ചുകൊണ്ട്, കൃഷ്ണാവബോധത്തിലും യമനിയമങ്ങളുണ്ട്, അത് നമ്മൾ കർശനമായിട്ട് പാലിക്കേണ്ടതാണ്. എന്താണ് സുഖമായിട്ടുള്ള ആസനത്തിലിരുന്ന് പ്രാണായാമം ചെയ്ത് ധ്യാനവും ധാരണയും പ്രത്യാഹാരവും ഒക്കെ ചെയ്ത് എന്താണ് ആ ഒരു എന്താ ധ്യാനത്തിൽ ഇരുന്നു കൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ക്രമേണ മാത്രമേ നിയന്ത്രിക്കാൻ സാധിക്കുള്ളൂ. പക്ഷെ അതിലും എളുപ്പത്തില് കൃഷ്ണാവബോധസ്ഥിതനായിട്ടുള്ള ഒരു വ്യക്തിക്ക് എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നത് കൊണ്ട് തന്നെ സ്വയമേവ അദ്ദേഹം പോലും അറിയാതെ അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾ സ്വയമേവ നിയന്ത്രിതമായി തീരും. അപ്പം ആദ്യം എപ്പോഴും ഭഗവാനെ ചിന്തിക്കുന്നത് കൊണ്ട് എന്താണ്, അദ്ദേഹം തുടക്കം തൊട്ടേ അദ്ദേഹവും ധ്യാനാവസ്ഥയിൽ തന്നെയാണ്. അപ്പൊ അവിടെ ധ്യാനം നടക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, ആ ധ്യാനത്തിന്റെ അഥവാ യോഗം എന്ന് പറയുന്ന ആ ഒരു പ്രക്രിയയുടെ ശരിയായ രീതി അവിടെ നടക്കുവാണ് കൃഷ്ണാവബോധ പ്രക്രിയയിലുള്ള ഒരു വ്യക്തിയുടെ. കാരണം അദ്ദേഹം ആ പരിപൂർണതയിലെത്തി. കാരണം അദ്ദേഹത്തിന് ഇങ്ങനെ ഊഹാപോഹങ്ങളില്ല. അദ്ദേഹം അഷ്ടാംഗ യോഗ പ്രക്രിയയിൽ മാത്രം അദ്ദേഹത്തിന്റെ അറിവ് അവിടെ തീരുന്നില്ല, അതിലും ഉയർന്ന തലത്തിലെത്തി. ഭഗവാനാണ് എല്ലാം എന്ന് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നു. ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? എപ്പോഴും ധ്യാനത്തിലാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കാരണം അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾ എപ്പോഴും ധ്യാനാവസ്ഥയിലാണ്. ഭഗവാനെയാണ് അദ്ദേഹം സ്മരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളെല്ലാം, ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും എല്ലാം ഭഗവാനെ കുറിച്ചുള്ള ചിന്തകളിലും ഭഗവാന് വേണ്ടുന്ന കർമ്മങ്ങളിലും മാത്രമാണ് അദ്ദേഹം മുഴുകിയിരിക്കുന്നത്. അദ്ദേഹം ഭൗതിക തലത്തിൽ ജീവിക്കുന്നു എന്നേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് യാതൊരു തരത്തിലുള്ള ഭൗതിക കർമ്മങ്ങളും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം എപ്പോഴും അതീന്ദ്രിയ തലത്തിലാണ്. അദ്ദേഹം ഒരിക്കലും എന്താണ് ആ ഒരു ധ്യാനാവസ്ഥയിലാണ്. എപ്പോഴും ഭഗവാനെ ചിന്തിച്ചിരിക്കുന്നുണ്ട്, ധ്യാനാവസ്ഥയിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ അത് പറയുന്നത് ഒരു കൃഷ്ണാവബോധവാനായിട്ടുള്ള ഒരു വ്യക്തി എപ്പോഴും സന്യാസിയും യോഗിയുമാണെന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം, 4-ാമത്തെ ശ്ലോകം. യഥാ ഹീനേന്ദ്രിയാർത്ഥേഷു ന കർമ്മസ്വനുഷജ്ജതേ സർവസങ്കൽപ്പ സന്യാസി യോഗാരൂഢസ്തദോച്യതേ. ഭൗതിക തൃഷ്ണകളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലം ഉദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെ യോഗാരൂഢൻ എന്ന് പറയാം. അപ്പം യോഗാരൂഢൻ എങ്ങനെയുള്ള ആളെയാണ് യോഗാരൂഢൻ എന്ന് പറയുന്നത് എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരമാണിത്. 4-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരമാണിത്. ഭൗതിക തൃഷ്ണകളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലം ഉദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെയാണ് യോഗാരൂഢൻ എന്ന് പറയുന്നത്. അപ്പം അതീന്ദ്രിയമായിട്ടുള്ള ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയ, കൃഷ്ണപ്രേമത്തിൽ മുഴുകിയ ഒരാൾ എല്ലായ്പ്പോഴും തൃപ്തനാണ്. കാരണം എന്തുകൊണ്ടാണ് അങ്ങനെ തൃപ്തനാണെന്ന് പറയുന്നത്? കാരണം ഭൗതികപരമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമുക്കൊന്നിലും തൃപ്തിയില്ല. പൂർണ്ണമായിട്ടുള്ള ഒരു സംതൃപ്തി ഒരു കർമ്മത്തിലും നമുക്ക് ലഭിക്കില്ല. ഒരു കർമ്മത്തിലും നമുക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു സംതൃപ്തിയോ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടുള്ള ഒരു ആനന്ദം നമുക്ക് സാധ്യമല്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളെ ഭഗവാന് വേണ്ടി സമർപ്പിച്ചതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അദ്ദേഹം സദാ സംതൃപ്തനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഭൗതിക തലത്തിലുള്ള ഇന്ദ്രിയ സുഖ പൂർത്തീകരണങ്ങളിലും ഫലം ഉദ്ദേശിച്ചിട്ടുള്ള കർമ്മങ്ങളിലും അദ്ദേഹം ഒരിക്കലും ഏർപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം സദാ ആനന്ദത്തിലാണ്. അപ്പൊ അത്തരം എന്നാല് സാധാരണ മനുഷ്യന് നമുക്ക് എല്ലാവർക്കും, ഒരു ഭക്തനായിക്കോട്ടെ ഭക്തി ഇല്ലാത്തവനായിക്കോട്ടെ, കർമ്മം ചെയ്തേ പറ്റൂ. അപ്പൊ ഒരു ഭക്തി ഇല്ലാത്ത ഒരു വ്യക്തി കർമ്മം ചെയ്യുമ്പോൾ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയും ഫല ആസക്തിയോട് കൂടിയും ചെയ്യും. ഒരു ഭക്തൻ ചെയ്യുമ്പോഴെന്താണ്? ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, അത് ഭഗവാന്റെ ഇച്ഛയ്ക്ക് വേണ്ടിയിട്ടാണ്. അദ്ദേഹം ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലത്തിൽ അദ്ദേഹത്തിന് ഒട്ടും ആസക്തിയും ഇല്ല. ഇത് രണ്ടും തമ്മിലുള്ള ഒരു വ്യത്യാസം. അപ്പം കൃഷ്ണാവബോധം ഇല്ലെങ്കിൽ നമുക്ക് എങ്ങനെയാണ്? കൃഷ്ണാവബോധം ഇല്ലെങ്കിൽ നമ്മൾ സ്വാർത്ഥ താല്പര്യത്തോടു കൂടി തന്നെയായിരിക്കും നമ്മൾ കർമ്മം ചെയ്യേണ്ടി വരിക. അപ്പൊ അങ്ങനെ കർമ്മം ചെയ്യുമ്പോൾ എന്താണ്? നമുക്ക് തീർച്ചയായിട്ടും അതിന്റെ ഭവിഷ്യത്ത് നമുക്കറിയാം. അപ്പം ഏത് കർമ്മവും ഭഗവാന്റെ പ്രീതിക്കായിക്കൊണ്ട് ചെയ്യുവാനും അങ്ങനെ നമുക്ക് ആ ഇന്ദ്രിയ സുഖങ്ങളുടെ അഭിലാഷങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ദ്രിയ സുഖാഭിലാഷങ്ങളിൽ നിന്ന് തികച്ചും ഒഴിഞ്ഞു നിൽക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഇവിടെ പറയുന്നത്. അപ്പം അഷ്ടാംഗയോഗ പ്രക്രിയയിലൂടെ നമുക്ക് അപ്പോ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കും. പക്ഷെ അതൊരു പൂർണ്ണതയിലേക്ക് എത്തില്ല. നമുക്ക് ഏത് നിമിഷം വേണമെങ്കിലും നമുക്ക് അതിനകത്തുനിന്ന് വീഴ്ച സംഭവിക്കാം എന്ന് പറയുന്നു. പക്ഷെ കൃഷ്ണാവബോധ
ത്തിന്റെ ഉയർന്ന തലത്തിലെത്തിയ ഒരു വ്യക്തിക്ക് ഒരിക്കലും അത്തരത്തിലുള്ള ഒരു വീഴ്ച സംഭവിക്കില്ല. അദ്ദേഹം ആ പരിപൂർണതയിലേക്ക് എത്തുക തന്നെ ചെയ്യുമെന്ന് പറയുന്നു. അതാണ് ഭഗവാനെ നേരിട്ട് പൂജിക്കുമ്പോഴും മറ്റ് യോഗ പദ്ധതികളിലൂടെ വരുമ്പോഴും തമ്മിലുള്ള വ്യത്യാസം. മറ്റ് യോഗ പദ്ധതികളിലൂടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടുവന്ന് എന്നാലും അവർക്ക് പരിപൂർണതയിൽ എത്താൻ പറ്റുന്നില്ല. ആ അറിവ് അവിടെ തന്നെ നിൽക്കുകയാണ്. ആ ബ്രഹ്മത്തിൽ തന്നെ നിൽക്കുകയാണ്. അതിലും അപ്പുറമാണ് ഈശ്വരൻ എന്നുള്ളത് അറിയുന്നില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് പരിപൂർണത നേടാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ വീണ്ടും കൃഷ്ണാവബോധത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് ഇവിടെ വീണ്ടും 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 എടുത്തു പറയുന്നത്. അടുത്ത ശ്ലോകം, 5-ാമത്തെ ശ്ലോകം. ഉദ്ധരേതാത്മനാത്മാനം ആത്മാനമവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധുരാത്മൈവ രിപുരാത്മനഃ. ആത്മന സ്വയം മനസ്സിലാക്കൽ, ആത്മാനം ബദ്ധനായ ആത്മാവിനെ, ഉദ്ധരേത് എന്ന് പറഞ്ഞാൽ ഉദ്ധരിക്കണം. അപ്പം ബദ്ധനായിട്ടുള്ള ആത്മാവിനെ അധവദിപ്പിക്കരുത്. അവസാദയേത് എന്ന് പറഞ്ഞാൽ അധവദിപ്പിക്കരുത് എന്നാണ് അർത്ഥം. അപ്പൊ എന്തെന്നാല് ആ ബദ്ധാത്മാവിന്റെ ബന്ധു എന്ന് പറയുന്നത് ആത്മാവാണ്. നമ്മുടെ ആത്മാ ഏവ മനസ്സ് തന്നെയാണ്. നമ്മുടെ മനസ്സാണ് നമ്മളെ ബന്ധനത്തിൽപ്പെടുത്തുന്നതും നമ്മളെ ബന്ധനത്തിൽ നിന്ന് രക്ഷിക്കുന്നതും മനസ്സാണ്. അപ്പം മനസ്സ് തികച്ചും ഭൗതിക തലത്തിൽ മുഴുകിയാൽ ആ ഒരു ജ്ഞാനത്തിൽ തന്നെയുള്ള ആ ഭൗതിക വിഷയങ്ങളിലോടുള്ള ആ ഒരു ജ്ഞാനത്തിൽ മാത്രം ആ മനസ്സിന്റെ അവസ്ഥയെങ്കിൽ തീർച്ചയായിട്ടും ആ മനസ്സ് നമ്മുടെ ശത്രു തന്നെയാണ്. നമുക്കത് തിരിച്ചറിയാൻ പറ്റുന്നില്ലെങ്കിലും എന്നാൽ നമുക്ക് ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരാനുള്ള ഒരു അറിവ് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിലേക്ക് ഉയരാനുള്ള ഒരു താല്പര്യം ആ മനസ്സ് കാണിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ മനസ്സ് തന്നെയാണ് നമ്മുടെ ബന്ധു എന്ന് പറയുന്നത്. അപ്പം ആത്മാവ് എന്ന പദത്തിനെ ഇവിടെ സന്ദർഭത്തിനനുസരിച്ചിട്ട് ശരീരത്തെയോ മനസ്സിനെയോ ജീവനെയോ ഒക്കെ സൂചിപ്പിക്കുന്നു. അപ്പൊ യോഗശാസ്ത്ര പ്രകാരം മനസ്സിനും ആത്മാവിനും സവിശേഷ പ്രാധാന്യമുണ്ട്. ബദ്ധനായിട്ടുള്ള ആത്മാവിനും യോഗശാസ്ത്ര പ്രകാരം വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പം യോഗ പരിശീലനത്തിന്റെ കേന്ദ്രബിന്ദു എന്ന് പറയുന്നത് മനസ്സാണ്. മനസ്സിലേക്കാണ് അവർ ശ്രദ്ധ കൊടുക്കുന്നത്. ഇവിടെ ആത്മപദം മനസ്സിനെ, അപ്പം യോഗ പരിശീലനത്തിന്റെ കേന്ദ്രബിന്ദു മനസ്സായതുകൊണ്ട് ഈ ശ്ലോകത്തിലൂടെ ആത്മപദം മനസ്സിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം ഇവിടെ സൂചിപ്പിക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഇന്ദ്രിയ വിഷയങ്ങളുടെ ആകർഷണ വലയത്തിൽ നിന്ന് മനസ്സിനെ മോചിപ്പിക്കുകയാണ് യോഗത്തിന്റെ പരമമായിട്ടുള്ള ലക്ഷ്യം. അഷ്ടാംഗ യോഗത്തിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് ഇന്ദ്രിയ വിഷയങ്ങളുടെ ആകർഷണങ്ങളിൽ നിന്ന് മനസ്സിനെ മോചിപ്പിക്കുക എന്നുള്ളതാണ് യോഗത്തിന്റെ ലക്ഷ്യം. അപ്പം ബദ്ധനായിട്ടുള്ള ആത്മാവിനെ അജ്ഞാനമാകുന്ന ആ ചെളിക്കുണ്ടിൽ നിന്ന് കയറ്റാൻ ഉതകുന്ന പരിശീലനം മനസ്സിന് നൽകുകയാണ് അഷ്ടാംഗ യോഗ പ്രക്രിയയിലൂടെ ചെയ്യുന്നത്. അപ്പം ഒരാൾ ഭൗതിക ലോകത്തിൽ മനസ്സിനെയും ഇന്ദ്രിയങ്ങളുടെയും സ്വാധീനതയിൽ പെട്ടുപോകുന്നു. അപ്പം ഭൗതിക പ്രകൃതിക്ക് മേൽ ആധിപത്യം നേടാൻ ആഗ്രഹിക്കുന്ന മിഥ്യാഹങ്കാരവുമായി മനസ്സ് ബന്ധപ്പെട്ടിരിക്കുകയാണ്. ത്രിഗുണങ്ങളുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ട്. മാതാജി ഹരേ കൃഷ്ണ, 5-ാമത്തെ മീനിങ് ഇപ്പൊ പറയണില്ലേ, അതൊന്ന് കാണിക്കോ? ഇതിപ്പോ 4 നമ്മൾ സ്ക്രീനിൽ കാണണേ. ഇതിനകത്ത് അർത്ഥമൊന്നും കാണിക്കുന്നൊന്നുമില്ല മാതാജി. അല്ല വേറെ ഒരു ഇതും കൂടി വരാറുണ്ടല്ലോ, ഇത് കൂടാതെ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പം നമ്മുടെ മനസ്സിനെ നമ്മൾ തന്നെ വേണം ആ ചെളിക്കുണ്ടിൽ നിന്ന്, ഈ ഭൗതിക തലത്തിലുള്ള ആ അവസ്ഥയിൽ നിന്ന്, അതിനെ ചെളിക്കുണ്ടായിട്ടാണ് ഉപമിച്ചിരിക്കുന്നത്. സംസാര സാഗരം. ഏത് പ്രവൃത്തിയിൽ ഏർപ്പെട്ട് കഴിഞ്ഞാലും നമുക്ക് അതിനകത്തുനിന്ന് പ്രതികരണം ഉണ്ടാകും. അത് നമ്മൾ അനുഭവിക്കേണ്ടിയും വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ബദ്ധനായിട്ടുള്ള ആത്മാവിനെ ആ അജ്ഞാനമാകുന്ന ചെളിക്കുണ്ടിൽ നിന്ന് കയറ്റാൻ ഉതകുന്ന പരിശീലനം മനസ്സിന് നൽകണം. അതിന്റെ ആദ്യ പടിയാണ് മനസ്സിനെ നിയന്ത്രിക്കുക. ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് മനസ്സിനെ പിന്തിരിപ്പിക്കാനുള്ള പരിശീലനം നൽകുക. അതാണ് നിയമങ്ങൾ പരിശീലിക്കുക എന്ന് പറയുന്നത്. വിഷയങ്ങളാൽ എത്രമാത്രം നമ്മൾ ആകൃഷ്ടനാകുന്നു, ഈ ഭൗതിക ഓരോ വിഷയങ്ങളോടും നമ്മൾ എത്രമാത്രം, ചിലർക്ക് ഓരോന്നിനോടും ഒരു അളവിലനുസരിച്ച് കൂടുതൽ ആസക്തി ഉണ്ടാവില്ല. എന്നാൽ ഓരോരുത്തരിലും ഭൗതിക വിഷയങ്ങളോടുള്ള ആസക്തി, ആഗ്രഹം പലതരത്തിലുള്ള അളവിലാണ്. അതിനനുസരിച്ചാണ് അവർക്ക് അനുഭവങ്ങൾ വരുന്നത്. അപ്പം വിഷയങ്ങളാൽ എത്രമാത്രം ആകൃഷ്ടനാകുന്നു അത്രത്തോളം ഒരാൾ ഭൗതിക അസ്തിത്വത്തിൽ കുടുങ്ങിപ്പോകുന്നു. കൃഷ്ണാവബോധത്തിൽ സദാ മനസ്സുറപ്പിക്കുകയാണ് ഈ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാനുള്ള ഉത്തമ മാർഗം. അപ്പം നമ്മള് നമ്മുടെ വിഷയം ഒന്ന് മാറ്റിയാൽ മതി. ഒന്ന് ഭൗതിക വിഷയങ്ങളോട് ആസക്തി ഉണ്ടെങ്കിൽ അത് അധവദിക്കാൻ ഉതകും. ഒന്ന് നമ്മുടെ ഈ വിഷയത്തിനെ ഭഗവാനിലേക്ക് മുഴുകിക്കുക. രണ്ടും രണ്ട് വിഷയമാണ്. ഒന്ന് ഭഗവാൻ, ഒന്ന് ഭൗതിക വിഷയങ്ങൾ, ഇന്ദ്രിയ സുഖങ്ങൾ. അപ്പം ഇന്ദ്രിയ സുഖങ്ങളിൽ മുഴുകുന്നത് കൊണ്ടുള്ള അനുഭവങ്ങൾ നമ്മളെല്ലാം സാധാരണ ബദ്ധ ജീവാത്മാക്കളാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പക്ഷെ അത് മനസ്സിലാക്കുന്നില്ല. നമ്മൾ തന്നെയാണ് ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നതും അതിന്റെ ഫലം അനുഭവിക്കുന്നതും. അതിൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കാൻ പോലുമുള്ള അറിവ് നമുക്ക് ഇല്ലായിരുന്നു. ഇപ്പോഴാണ് ഭഗവത്ഗീത പഠിക്കുകയും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ആ ജ്ഞാനം ലഭിച്ചത്.
അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, സ്ഥിരമായിട്ട് ഭഗവാനെ തന്നെ മനസ്സിൽ നിരന്തരം മുഴുകിക്കൊണ്ട്, ഭഗവാനിൽ തന്നെ മുഴുകിക്കൊണ്ട് ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ അനുഷ്ഠിച്ചു കഴിയുമ്പോൾ ആ ഭൗതിക പ്രതികരണങ്ങൾ വളരെയധികം കുറഞ്ഞിരിക്കും നമുക്ക്. കാരണം നമ്മൾ മറ്റു പ്രവൃത്തികളിൽ നിന്ന് ഏർപ്പെടുന്നില്ല. ഏർപ്പെടാത്തത് കൊണ്ട് തന്നെ ഏർപ്പെടാത്ത വിഷയങ്ങൾക്ക് നിന്ന് ഒരിക്കലും നമുക്ക് അതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരുന്നില്ലല്ലോ. അപ്പം അങ്ങനെയാണ് അതിന്റെ കാര്യം എന്ന് പറയുന്നത്. അപ്പൊ എപ്പോഴും ആ ഭഗവാന് വേണ്ടിയിട്ട് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അതിന്റെ പ്രവർത്തനത്തിന്റെ ഫലം അനുഭവിക്കേണ്ടി വരുന്നില്ല. അപ്പൊ മനുഷ്യന് ബന്ധനത്തിനും മോചനത്തിനും കാരണം മനസ്സ് തന്നെ. വിഷയാസക്തമാകുമ്പോൾ ബന്ധനത്തിനും, വിഷയങ്ങളിൽ നിന്ന് വേർപെട്ടാൽ മുക്തിക്കും ഹേതുവാകുന്നു. അപ്പം ഭൗതിക വിഷയങ്ങളിൽ എത്രത്തോളം താല്പര്യപ്പെട്ട് കിടക്കുന്നു അത്രത്തോളം ബന്ധിക്കപ്പെടും, വീണ്ടും വീണ്ടും ജന്മം എടുക്കേണ്ടി വരും. എന്നാൽ അതിൽ നിന്ന് മുക്തമാകണം എന്നുള്ള ബോധം ഉദിച്ചു കഴിഞ്ഞ് മനസ്സ് ഭഗവാനിലേക്ക് തിരിച്ചു വിടുമ്പോൾ നമ്മൾ മുക്തിക്ക് അർഹരായി തീരുമെന്ന ഒരു ജന്മത്തിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. 5ാമത്തെ ക്വസ്റ്റ്യന്റെ ഉത്തരം ഭൗതിക വിഷയങ്ങളിൽ മുഴുകിയിരിക്കുന്നവർക്ക് യോഗിയാകാൻ കഴിയില്ല എന്നാണോ? അതെ, എങ്ങനെയുള്ള വ്യക്തിയാണ് യോഗിയാവാൻ കഴിയില്ല എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം അതല്ലേ? തീർച്ചയായിട്ടും അതെ. അടുത്ത ശ്ലോകം 6ാമത്തെ ശ്ലോകമാണ്. ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാ ജിതഃ അനാത്മനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവത്. ആത്മാവിനാൽ, ആത്മാ മനസ്സിൽ ജയിക്കപ്പെട്ടിരിക്കുന്ന. അപ്പം തസ്യ ആത്മന, ആ ആത്മാവിന് ആത്മാ മനസ്സ് ബന്ധുവാകുന്നു. അപ്പം എന്താണ്? മനസ്സിനെ ജയിച്ചവന് മനസ്സു തന്നെയാണ് ഉറ്റ സുഹൃത്ത്. അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവുമായിരിക്കും. അപ്പൊ നമുക്ക് ജീവിതത്തിലെ പല പ്രതിസന്ധി ഘട്ടങ്ങൾ വരും, നമ്മൾ ഒരുപാട് വിഷമിച്ചിരിക്കും. അപ്പൊ നമ്മൾ അത്രയും ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ നമ്മള് ആദ്യം പിടിച്ചിരിക്കും തോറും നമ്മുടെ ശരീരവും മനസ്സുമാണ് കൂടുതൽ ബുദ്ധിമുട്ടുന്നത്. നമ്മൾ എത്രമാത്രം ടെൻഷൻ അടിക്കുന്നോ അത്രമാത്രം നമ്മുടെ ശരീരം ദുർബലമാവുകയും മനസ്സ് ദുർബലമാകുന്നു. ശരീരത്തിൽ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുമ്പോൾ അതിനനുസരിച്ച് ശരീരത്തിൽ പലവിധ രോഗങ്ങളും വരും. ഇത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. നമ്മുടെ ശരീരത്തിൽ അതിനനുസരിച്ചിട്ടുള്ള വിഷപദാർത്ഥങ്ങൾ ഉത്പാദിക്കപ്പെടുകയും അതുകൊണ്ടാണ് നമുക്ക് ഓരോരോ അസുഖങ്ങളൊക്കെ വരുന്നത്. പക്ഷെ നമുക്കിത് മനസ്സിലാവുന്നില്ല. നമ്മൾ ഒരുപാട് മനോവിഷമങ്ങളും ഉത്കണ്ഠകളും മനസ്സിനെ പ്രക്ഷുബ്ധമാക്കുന്ന പലവിധ സംഭവങ്ങളും നമ്മുടെ മനസ്സിനെ ബാധിക്കും. അപ്പൊ നമ്മൾ അതിലൊക്കെ പെട്ടുഴലുമ്പോൾ നമുക്ക് അതൊക്കെ തന്നെയാണ് നമുക്ക് പിന്നീട് പലവിധ രോഗങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. അപ്പം അങ്ങനെ അങ്ങോട്ട് നമ്മൾ ജീവിക്കുമ്പോൾ പലതരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിച്ച് ഇതൊക്കെ തന്നെയാണ് ജീവിതം, ഇതാണ് മനുഷ്യ ജീവിതം എന്നൊക്കെ പറഞ്ഞ് അറിവില്ലാതെ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുമെന്നോ ഭഗവാനെ കുറിച്ചോ ഒരു അറിവില്ല, ആധ്യാത്മികത എന്താണെന്ന് അറിയില്ല, ആത്മാവിനെ കുറിച്ച് അറിയില്ല, ആത്മാവിന്റെ ജനിമൃതികളെ ദേഹാന്തരപ്രാപ്തിയെ കുറിച്ച് യാതൊരു അറിവുമില്ല. അത്തരത്തിലുള്ള ഒരു തലത്തില് ഇങ്ങനെ തിന്നും കുടിച്ചു ഉറങ്ങിയും കുറെ ദുഃഖങ്ങൾ അനുഭവിച്ചും കുറെ ആഗ്രഹിച്ചും കുറെ കർമ്മങ്ങൾ ചെയ്യുന്നു, വീണ്ടും പേർത്തും ദുഃഖിക്കുന്നു. എന്താണ് ആധിവ്യാധികൾ വരുന്നു, ജരാനരകൾ വരുന്നു, എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് എന്തൊക്കെയോ ആഗ്രഹിച്ചുകൊണ്ട് മരിക്കുന്നു. ആ ആഗ്രഹത്തിനനുസരിച്ച് വീണ്ടും ഒരു ജന്മം കിട്ടുന്നു, അതിലും ഇത് തന്നെ അവസ്ഥ. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് മനുഷ്യൻ. അറിയുന്നില്ല, മനസ്സിലാക്കുന്നില്ല. ഇനി പറഞ്ഞു കൊടുത്താലോ അതിട്ട് അംഗീകരിക്കുകയില്ല. അതാണ് അഹങ്കാരം, മിഥ്യാഹങ്കാരം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാന് ഓരോ ജീവാത്മാവിന് ഒരാളിപ്പോ ഒരു കാര്യം ചെയ്യുവാണ്, ഇതിങ്ങനെയല്ല, നിങ്ങൾക്ക് നല്ലൊരു കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ ഭഗവാനെ കുറിച്ചല്ല പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ആത്മാവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ പുനർജന്മത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതൊന്നും പറഞ്ഞു കൊടുക്കുമ്പോൾ അതിനെ മനസ്സിലാക്കാനും ഉൾക്കൊള്ളുക ചെയ്യാത്ത പലരും ഉണ്ട്. അപ്പൊ അത് വിശ്വസിക്കാത്തിടത്തോളം അവർക്ക് വീണ്ടും വീണ്ടും അധപതനം തന്നെയാണ്. അപ്പം ആ വിശ്വാസം ഇവിടെ വളരെയധികം പ്രധാനമാണ്. പറയുന്നതിനെ അംഗീകരിക്കുക, മനസ്സിലാക്കുക, വിശ്വസിക്കുക എന്ന് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് അവർക്ക് വിശ്വാസം വരാത്തത്? അവരുടെ ആ ഒരു അവബോധം എന്ന് പറയുന്നത് അത്രമേൽ ഭൗതികതയുമായിട്ട് ഇഴുകി ചേർന്ന് കഴിഞ്ഞു. അവരുടെ അവബോധം അത്രയും ആഴത്തിൽ ഭൗതികതയുമായിട്ട് ഇഴുകി ചേർന്നത് കൊണ്ട് തന്നെ അവർക്ക് ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റില്ല. അവർക്ക് എപ്പോഴും ആ ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് മാറി നിൽക്കുക, ഈശ്വരന്റെ നാമം ജപിക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഭയമാണ്. അയ്യോ ഇതൊന്നും ഇനി പറ്റില്ല, ഇന്ദ്രിയ സുഖങ്ങളൊന്നും പാടില്ല, അത് പാടില്ല, ഇത് പാടില്ല, അങ്ങനെ ഒരു ചിന്തയാണ്. അങ്ങനെയല്ല, നമുക്ക് ചെയ്യേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈശ്വര ഭജനം നടത്തേണ്ടത്, ഭക്തിയിലേക്ക് ഉയരേണ്ടതെന്നുള്ളത് ആർക്കും അറിയുന്നില്ല. എന്നാൽ കുറച്ച് കാര്യങ്ങളെ നമ്മൾ നിയന്ത്രിച്ചേ പറ്റുള്ളൂ. ഇന്ദ്രിയ നിയന്ത്രണം തീർച്ചയായിട്ടും വേണം. പക്ഷെ അത് നമ്മുടെ മനസ്സിനും അതിനെ നമ്മൾ കൃത്യമായിട്ട് പരിശീലിച്ചു കഴിയുമ്പോൾ നമുക്കത് വളരെ സുഖകരമായിട്ട് നമുക്ക് അനുഭവപ്പെടും. ആദ്യമൊക്കെ അത് നമ്മുടെ ജന്മജന്മാന്തരങ്ങളായിട്ട് നമ്മുടെ ഈ ഇന്ദ്രിയ സുഖം ആസ്വദിക്കുക എന്നുള്ളത് ഇന്ദ്രിയങ്ങളുടെ മനസ്സിന്റെ ഒരു ശീലമായി പോയത് കൊണ്ട് നമുക്ക് അതിൽ നിന്ന് പെട്ടെന്ന് അങ്ങോട്ട് പിന്മാറാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പക്ഷെ അതിനെ പതുക്കെ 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 ആ ഭഗവാനോടുള്ള ഇഷ്ടം കൊണ്ടും ആ സാധനങ്ങളൊക്കെ അനുഷ്ഠിക്കാനുള്ള ഒരു താല്പര്യം കൊണ്ടും പതുക്കെ പതുക്കെ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കാനായിട്ട് പരിശീലിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ നമുക്ക് വളരെ ആസ്വാദ്യമായിട്ടും അത് പിന്നെ ഒരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നില്ല. അതിൽ നമുക്ക് സമാധാനം, സന്തോഷം കണ്ടെത്താൻ അത് തന്നെയാണ് നല്ല വഴി എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പം അങ്ങനെ മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് നമുക്ക് ആ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നൊക്കെ മനസ്സിനെ മാറ്റി കൊണ്ട് ഭഗവാനിലേക്ക് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ തന്നെ നമുക്ക് ആ സമാധാനവും സന്തോഷവും നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. അപ്പം ആ ഒരു സന്ദർഭത്തിൽ മാത്രമാണ് മനസ്സ് നമുക്ക് ഉറ്റ സുഹൃത്താവുന്നത്. മറ്റേതെന്താണ് വീണ്ടും വീണ്ടും പേർത്തും ഈ പറഞ്ഞതുപോലെ ദുഃഖവും ദുരിതവും ജന്മമൃത്യുജരാ വ്യാധികളിൽ ഇങ്ങനെ മുഴുകി പലവിധ സുഖങ്ങൾ ഇങ്ങനെ അനുഭവിച്ച് ദുഃഖങ്ങളും ദുരിതങ്ങളും രോഗപീഠകളും എല്ലാം അനുഭവിച്ചു. ഇതൊക്കെ അനുഭവിച്ചാലും അസുഖം വരും, കുറെ കാലം കഴിയുമ്പോൾ അസുഖത്തിൽ നിന്നൊക്കെ രക്ഷ നേടും, അതെല്ലാം മറന്ന് വീണ്ടും സുഖങ്ങളുടെ പിന്നാലെ പോകും. വീണ്ടും എന്തെങ്കിലും ഒരു തട്ട് കിട്ടുമ്പോൾ വീണ്ടും വിഷമിക്കും, പിന്നെയും പോകും. ഇതിങ്ങനെ ഇങ്ങനെ ഈ ചക്രം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആ സമയത്തൊക്കെ എന്താണ്, ഈ അജ്ഞാനത്തിൽ മുഴുകി കിടക്കുമ്പോൾ എന്താണ്, മനസ്സ് ശത്രുവാണ്. എന്താണ്, ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗമുണ്ട്, ജ്ഞാനമുണ്ട്, ജ്ഞാനമാർഗമുണ്ട്, ഇത് ദുഃഖാലയമാണ് എന്നൊന്നും അറിയുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു ജീവന് ഏതെങ്കിലും ഒരു സമയത്ത് ഏതെങ്കിലും ഒരു ജന്മത്തിൽ അദ്ദേഹം എന്തെങ്കിലും ഒരു സുകൃതം ചെയ്തതിന്റെ ഫലമായിട്ട് ഒരു ഭക്തനെ കണ്ടുമുട്ടാൻ ഇടവരും. അപ്പൊ ആ ഭക്തനെ കണ്ടുമുട്ടാൻ ഇടവരുമ്പോ ആണ് ഭഗവാനെ കുറിച്ച് അറിയുന്നത്, നാമജപത്തിനെ കുറിച്ച് മനസ്സിലാവുന്നത്, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ആത്മാവിനെ കുറിച്ച് മനസ്സിലാക്കുന്നത്, നമ്മൾ എന്തുകൊണ്ടാണ് ദുഃഖം അനുഭവിക്കുന്നത്, നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ മനസ്സിലാക്കുന്ന വരുമ്പോഴാണ് ആ ഒരു വ്യക്തിക്ക് അതിനെക്കുറിച്ച് വിശ്വാസം വരികയും പിന്നെ എന്താണ് അത് അപ്പോഴാണ് മനസ്സിലാവുന്നത്, ഞാൻ ഇത്രയും കാലം ജീവിച്ചിരുന്ന ജീവിതം വെറും എന്താണ് അധപതിച്ച ജീവിതമായിരുന്നു എന്ന്. ആ കൃഷ്ണാവബോധത്തിനെ ശരിക്കും പരിശീലിച്ചുകൊണ്ട് വെളുപ്പിനെ എണീക്കുക, നാമം ജപിക്കുക, ഭഗവാന് വേണ്ടിയിട്ട് പ്രസാദം തയ്യാറാക്കുക, ഭഗവാന് വേണ്ടിയിട്ട് എല്ലാ കർമ്മങ്ങളും എല്ലാം നമ്മൾ ചെയ്യുന്ന നിത്യേന ചെയ്യുന്ന ഭക്ഷണം തയ്യാറാക്കുന്നത് ഭഗവാന് വേണ്ടിയിട്ടാണെന്ന് ചിന്തിക്കുക. നമുക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രാഥമിക കർമ്മങ്ങളെല്ലാം ചെയ്യുന്നുണ്ടല്ലോ. ഭഗവാൻ തന്ന ശരീരമാണ്. അപ്പം ഭഗവാൻ തന്ന ശരീരത്തിനെ നമ്മൾ ശുദ്ധമാക്കുന്നു, വൃത്തിയാക്കുന്നു. ഈ മനസ്സും ബുദ്ധി എല്ലാം തന്നത് ഭഗവാനാണ്. അപ്പം ആ ബുദ്ധിയും മനസ്സും അതിൽ കൂടി നമ്മൾ ചെയ്യുകയും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ആദ്യം ഭഗവാന് സമർപ്പിച്ചിട്ട് നമ്മൾ കർമ്മം ചെയ്യുക. അപ്പൊ അങ്ങനെ ചെയ്ത് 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 ശീലമാകുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇത് തന്നെയാണ് ഏറ്റവും നല്ല രീതി എന്നുള്ളത്. അതിലൂടെ നമുക്കൊരു മനസ്സമാധാനവും സന്തോഷവും ശരിയായിട്ടുള്ള ഒരു ആനന്ദവും ലഭിക്കും. അപ്പൊ അങ്ങനെ പടിപടിയായിട്ട് നമ്മൾ ഉയരുമ്പോഴാണ് പിന്നീട് നമുക്കൊരു ഗുരുവിനെ നേടേണ്ട ആവശ്യകത നമ്മൾ 4-ാമത്തെ അധ്യായത്തിൽ പഠിച്ചു. അങ്ങനെ നമുക്ക് ഒരു ഗുരുവിനെ നമുക്ക് ലഭിക്കും. ആ ഗുരുവിലൂടെ, ഗുരുവിന്റെ അനുഗ്രഹത്തോടുകൂടി നമ്മൾക്ക് ആ കൃഷ്ണാവബോധത്തിൽ മുന്നേറാനായിട്ടുള്ള അറിവ് ലഭിക്കുകയും ചെയ്തു കഴിയുമ്പോൾ നമുക്ക് അതിന്റെ യഥാർത്ഥത്തിലുള്ള ഒരു ആനന്ദത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നു. അപ്പം മാത്രമാണ് നമ്മുടെ ആ മനസ്സ് ഉറ്റ ബന്ധുവായി തീരുന്നത്. അപ്പം ഈ ഭൗതിക ലോകത്ത് നിന്ന് നമ്മളെ രക്ഷിക്കുമ്പോഴാണ് മനസ്സ് നമുക്ക് മിത്രമായിട്ട് വരുന്നത്. എന്നാൽ കൂടുതൽ ഈ ഭൗതിക ലോകവുമായിട്ട് ബന്ധിക്കപ്പെട്ടു പോകുമ്പോൾ മനസ്സ് നമുക്ക് ശത്രു തന്നെയാണ്. എങ്ങനെയാണ്, വീണ്ടും വീണ്ടും നമ്മളെ കുടുക്കിൽപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. മനസ്സിന് അറിവില്ല, ജ്ഞാനത്തിലേക്ക് വരാനുള്ള അറിവില്ല, അജ്ഞാനത്തിൽ മുഴുകി കിടക്കുകയാണ് വീണ്ടും വീണ്ടും. അടുത്ത ശ്ലോകം. ജിതാത്മനാ പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു തഥാ മാനാപമാനയോ. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒരുപോലെ തന്നെ. അപ്പം ഒരു ഭക്തന്റെ കൃഷ്ണാവബോധത്തില് ആ ഉയർന്ന തലത്തിലെത്തിയ ഒരു വ്യക്തിയുടെ ആ ഒരു സ്വഭാവ മഹിമ എന്താണെന്നാണ് പറയുന്നത്. അപ്പം ഓരോ ജീവാത്മാവിനും ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഓരോ ചുമതലകൾ ഓരോ ജീവാത്മാവിനും ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നമ്മൾ നിറവേറ്റേണ്ടത് തന്നെയാണ്. അതെല്ലാം നിറവേറ്റപ്പെടാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അപ്പം ഭഗവാനാണ് നമ്മുടെ എല്ലാവരുടെ ഹൃദയത്തിൽ പരമാത്മാവായിട്ട് വാഴുന്നത്. പക്ഷെ നമ്മൾ ആ ബാഹ്യമായിട്ടുള്ള ഈ ഭൗതികതയുടെ മായാശക്തിയിൽ നമ്മൾ വഴിതെറ്റിപ്പെടുമ്പോൾ നമ്മൾ ഭൗതിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ട് ആ ഭൗതിക പ്രവർത്തനങ്ങളിൽ ആ മായാശക്തിയിൽ നമ്മൾ വഴിതെറ്റിപ്പെട്ട് ആ ഭൗതിക പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ടാണ് നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ ഭഗവാൻ ഉണ്ടെന്നും നമ്മൾ ശരിക്കും ഈ ശരീരമല്ല, ഇന്ദ്രിയങ്ങളല്ല, അതിൽ നിന്ന് വരുന്ന കർമ്മമോ അതിന്റെ ഫലങ്ങളോ ഒന്നുമല്ല ആസ്വദിക്കേണ്ടവരല്ല നമ്മൾ. ഹൃദയത്തിൽ ഒരാളിരിപ്പുണ്ട്, ഭഗവാനുണ്ട്, ആ ഭഗവാനിലേക്കാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതെന്നൊക്കെയുള്ള ഒരു ജ്ഞാനം അങ്ങ് മറന്നു പോകുന്നത് നമ്മൾ. നമുക്ക് ഏറ്റവും വലിയ പ്രധാനം ഈ ശരീരത്തിനെ നിലനിർത്തുക, അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മുഴുകിയിരിക്കുക എന്നുള്ളത് മാത്രമായിട്ടുള്ള ആ ഒരു ബുദ്ധിയും ബോധവും അവബോധത്തിലും മാത്രം മുഴുകി പോവുകയാണ്. അപ്പോ അങ്ങനെ വഴി തെറ്റിപ്പോകുമ്പോൾ മനുഷ്യനെ ഏതെങ്കിലും ഒരു യോഗാനുഷ്ഠാനം വഴി മനസ്സിനെ ആദ്യം നിയന്ത്രിക്കാനുള്ള യോഗയിൽ കൂടിയോ ഒക്കെ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് കണക്കാക്കാം. അപ്പം ഉത്കൃഷ്ടനായിട്ടുള്ള ഒരു അധികാരിയുടെ ആജ്ഞ അനുസരിച്ചിട്ട് വേണം നമ്മൾ മനസ്സിനെ നിയന്ത്രിക്കുവാനായിട്ട്. എങ്കിൽ മാത്രമേ
അത് മനസ്സ് കൃത്യമായിട്ട് മനസ്സിനെ ഉറപ്പിച്ച് നിർത്തുവാനുള്ള ഒരു അറിവ് നമുക്ക് ലഭിക്കും. നമ്മൾ സ്വന്തമായിട്ട് നിയന്ത്രിക്കാൻ പോയാൽ അത് എങ്ങും എത്തില്ല, അത് വഴി തെറ്റിപ്പോവും, അല്ലെങ്കിൽ അതിനെ പൂർണ്ണമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. അപ്പം ആ ഒരു ഗുരുവിന്റെ ആ ഒരു നിർദ്ദേശത്തോടു കൂടി വേണം നമ്മൾ അതൊക്കെ ചെയ്യുവാനായിട്ട്. അപ്പം എന്താണ്, മനസ്സ് ഉത്തമ പ്രകൃതിയിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അയാൾക്ക് പരമകൽപ്പന അനുസരിക്കുകയല്ലാതെ വേറെ വഴിയില്ല. ഉന്നതമായ ഭഗവാൻ എന്താണ് മനസ്സിനെ എപ്പോഴും നിയന്ത്രിച്ച് നിർത്തിയെങ്കിൽ മാത്രമേ നമുക്ക് ഈശ്വരേച്ഛയോടുകൂടി അല്ലെങ്കിൽ ഈശ്വരന് വേണ്ടിയിട്ട് കർമ്മങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെ ഭഗവാന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഭഗവാന്റെ നിർദ്ദേശം അങ്ങനെ കർമ്മം ചെയ്യുമ്പോൾ നമുക്ക് ഹൃദയത്തിലിരിക്കുന്ന പരമാത്മാവിന്റെ നിർദ്ദേശങ്ങളെ മനസ്സിലാക്കുവാനും ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് ശരിയായിട്ട് കർമ്മങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുമ്പോൾ നമ്മൾ ആ അതീന്ദ്രിയ തലത്തിലെത്തുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ആ ഭക്തനെ എന്താണ് സുഖദുഃഖങ്ങളോ ശീതോഷ്ണ സുഖങ്ങളോ അങ്ങനെയുള്ള ഭൗതിക ജീവിതത്തിലെ ദ്വന്ദ്ങ്ങളൊന്നും ബാധിക്കുന്നില്ല. ദ്വന്ദ്ങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? ചൂടും തണുപ്പും സുഖവും ദുഃഖവും ഇങ്ങനെ വരുന്ന മാനവും അപമാനവും. ഒരാൾ അപമാനിച്ചാലും അത് അദ്ദേഹം അതിന്റെ തലത്തിലെ അദ്ദേഹം എടുക്കുള്ളൂ. അതില് എന്താണ്, ഒരാൾ നമ്മളെ നല്ലത് പറഞ്ഞാലും നമ്മളെ അപമാനിച്ചാലും എല്ലാത്തിലും സുഖദുഃഖങ്ങളിലും അപമാനങ്ങളിലും ചൂടിലും തണുപ്പിലും എന്ന് വേണ്ട എല്ലാത്തിലും സമദൃഷ്ടിയോടെ സമഭാവനയോടുകൂടി അതൊന്നും തന്നെ അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അദ്ദേഹം എപ്പോഴും ആ സമാധി അവസ്ഥയിൽ അല്ലെങ്കിൽ ആ പരമാത്മാവിൽ തന്നെ സദാ മുഴുകുന്നത് കൊണ്ട് അദ്ദേഹം അതിനൊക്കെ അതീതനാണ് എന്ന് പറയുന്നു ഈ ശ്ലോകത്തിൽ. അടുത്തത് 8ാമത്തെ ശ്ലോകമാണ്. അതാണോ 6ാമത്തെ ക്വസ്റ്റ്യന്റെ ഉത്തരവാണോ മാതാജി അത്? അതെ, 6ാമത്തെ ക്വസ്റ്റ്യന്റെ 6ാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു മാതാജി? ഒരു തികഞ്ഞ ഭക്തന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാം? അതാണോ അതിന്റെ ആൻസർ? അതെ അതെ, മാനവും അപമാനവും എല്ലാം ഒന്നുപോലെ തന്നെ. 7ാമത്തെ ശ്ലോകത്തിന്റെ ഉത്തരവുണ്ടല്ലോ, ഇനിയും വരുന്നുണ്ട് അങ്ങോട്ട് മുന്നോട്ട് ഭക്തന്റെ ഒക്കെ പറയുന്നുണ്ട്. അതെ, ഒന്നുപോലെ തന്നെ. ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ കൂടസ്ഥോ വിജിതേന്ദ്രിയ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മ കാഞ്ചന. അപ്പം ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായിട്ടുള്ള ഒരാളെ ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാം. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒരുപോലെ തന്നെ. അപ്പം ഭൗതിക എന്താണ് ആ ഉയർന്ന തലത്തിലെത്തിയ ഒരു വ്യക്തി പരമസത്യത്തെ സാക്ഷാത്കരിക്കാതെ പുസ്തകങ്ങളിൽ നിന്ന് ഉണ്ടാകുന്ന ജ്ഞാനം നിഷ്പ്രയോജനമാണ്. അപ്പം നമ്മൾ ഇതൊക്കെ സ്വയം വായിച്ചു ഒരു എന്താണ് ധ്യാനം ചെയ്യുക അല്ലെങ്കിൽ മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളത് പുസ്തകത്തിൽ വായിച്ചു പഠിച്ചാൽ ഒരിക്കലും നമുക്കതിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കില്ല. പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉയർന്ന തലത്തിലുള്ള കാര്യമാണ്. ഇതൊന്നും ഒട്ടും നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചെടുക്കുക എന്ന് പറയുന്നത് ഒട്ടുമേ എളുപ്പമായിട്ടുള്ള ഒരു കാര്യമല്ല. നമ്മൾ അതിന്റെ വഴിയിലൊക്കെ നമ്മൾ പലപ്പോഴും നമ്മൾ താഴെ വീണു പോകും. നമ്മൾ വീണ്ടും വീണ്ടും ഭൗതിക വിഷയങ്ങളിൽ അതിങ്ങനെ ആകർഷിക്കുന്ന വിധത്തിലാണ് ഈ ഭൗതിക ലോകം ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇന്ദ്രിയങ്ങളെ ആകർഷിക്കുന്ന രീതിയിലാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ എപ്പോഴും ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ പല വിഷയങ്ങളിലും നമുക്ക് പോകും. നമ്മൾ രുചിയെ നിയന്ത്രിക്കാനൊക്കെ ആയിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പം എന്താണ് നല്ല രുചികരമായിട്ടുള്ള പദാർത്ഥങ്ങൾ ഭക്ഷണ സാധനങ്ങൾ കാണുമ്പോൾ നമുക്കത് കഴിക്കാൻ ആഗ്രഹം തോന്നും. അങ്ങനെയൊക്കെ നമുക്ക് ആഗ്രഹങ്ങൾ വരും. അപ്പം നമുക്ക് അതിനൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം വളരെ ബുദ്ധിമുട്ടുള്ളൊരു പ്രക്രിയയാണ് ഈ മനസ്സിനെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത്. അപ്പം പരമാത്മ സാക്ഷാത്കരിക്കാതെ പരമസത്യത്തെ സാക്ഷാത്കരിക്കാതെ പുസ്തകങ്ങളിൽ നിന്നുണ്ടാകുന്ന ജ്ഞാനം നിഷ്പ്രയോജനമാണ്. കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. അപ്പം ഭഗവത്ഗീത എന്ന് പറയുന്നത് മുഴുവനും കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രത്തെക്കുറിച്ച്, കൃഷ്ണാവബോധം എങ്ങനെയാണ് പരിശീലിക്കുക, കൃഷ്ണാവബോധം കൊണ്ട് മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കാം, എങ്ങനെ കർമ്മം ചെയ്യാം, എങ്ങനെ എന്താണ് അഷ്ടാംഗയോഗ പ്രക്രിയയിലൂടെ എന്താണ് നിയന്ത്രിക്കാൻ സാധിക്കുന്നതിനെ പോലെ തന്നെയാണ് കൃഷ്ണാവബോധത്തിൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത്. അപ്പം കൃഷ്ണാവബോധം കൊണ്ട് നമുക്ക് കർമ്മയോഗവും ജ്ഞാനയോഗവും ഭക്തിയോഗത്തിലൂടെ ഈ 3 യോഗങ്ങളും നമുക്ക് ഒരുമിച്ച് നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണ്. നമുക്ക് ഭഗവാനെ കുറിച്ച് നമ്മളെ കുറിച്ചുള്ള ജ്ഞാനമുണ്ട്. പിന്നെ കർമ്മയോഗം എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത്? ഫലം ആഗ്രഹിക്കാതെയാണ് നമ്മൾ നമ്മുടെ എല്ലാ കർമ്മങ്ങളും ചെയ്യേണ്ടത്. അത് വളരെ ക്ലിയർ ആയിട്ട് നമ്മൾ അപ്പൊ നമ്മൾ ഇവിടെ എന്താ ചെയ്യുന്നത്? ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യുന്നു. നമ്മൾ ഒരു കർമ്മത്തിന്റെയും ഫലത്തിൽ നമ്മൾ ആസക്തിയരാവുന്നില്ല, നമ്മൾ ആഗ്രഹിക്കുന്നില്ല. എന്ത് തന്നെ കർമ്മം ചെയ്യാതെ അത് ഭഗവാന്റെ ഇച്ഛ, ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നു. അതിന്റെ ഫലം എന്ത് തന്നെയാണുള്ളത്, ഭഗവാൻ തരുന്നത് എന്തോ നമ്മൾ അത് സ്വീകരിക്കുന്നു എന്നുള്ള മനോഭാവത്തോടുകൂടി നമ്മൾ കർമ്മം ചെയ്യുന്നു. പിന്നെ എന്താണ് ജ്ഞാനയോഗം? അതാണ് ഭക്തിയോഗം എന്ന് പറയുന്നത്. അപ്പം ഭക്തിയോഗം എന്ന് പറയുമ്പോൾ എന്താണ്? ഭഗവാനെ സദാ സ്മരിക്കുക, എല്ലായ്പ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക, ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്തു തന്നെയാണ് ഭക്തിയോഗം, ഭക്തിയുഗ സേവനം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ 5 ഇന്ദ്രിയങ്ങളെ, 5 ജ്ഞാനേന്ദ്രിയങ്ങളെ, 5 കർമ്മേന്ദ്രിയങ്ങളെ സദാ ഭഗവാന്റെ സേവനത്തിൽ നിരതമാക്കുക എന്നുള്ളതിനെയാണ് കൃഷ്ണ അവബോധം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ അവബോധം, അത് നമ്മുടെ ചിന്ത, വാക്ക്, പ്രവൃത്തി, ഈ 3 കർമ്മങ്ങളെയും ഭഗവാന് വേണ്ടി കൊടുക്കുക എന്നുള്ളതാണ് കൃഷ്ണാവബോധത്തിന്റെ അർത്ഥം.
അങ്ങനെ വരുമ്പോൾ ഭഗവാൻ അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയെ ഭഗവാനെ നോക്കാണ്ടിരിക്കാൻ പറ്റുമോ? എപ്പോഴും ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്നു, ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് മാത്രം കർമ്മങ്ങൾ ചെയ്യുന്നു, അദ്ദേഹം ചെയ്യുന്ന കർമ്മങ്ങളിൽ നിന്ന് ആസക്തരാവുന്നില്ല, ഇന്ദ്രിയ വിഷയങ്ങളിൽ യാതൊരുവിധ താല്പര്യവുമില്ല, അദ്ദേഹം എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നു, ഭഗവാന്റെ ജ്ഞാനത്തിൽ എപ്പോഴും ആനന്ദം അനുഭവിക്കുന്നു, ഭഗവാന്റെ സർവാതിശായിത്വത്തിൽ എപ്പോഴും മതിമറന്ന് ഭഗവാനെ ആസ്വദിച്ചുകൊണ്ട് ഭഗവാനെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ ഭഗവാനെ നോക്കാണ്ടിരിക്കാൻ പറ്റുമോ? അപ്പം ഭഗവാനെ പറ്റി തന്നെ നിരന്തരം സ്മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭക്തനെ ഭഗവാനും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം കൃഷ്ണന്റെ കരുണ മൂലം അങ്ങനെയുള്ള ഒരു ഭക്തൻ ഒരിക്കലും നാശം നേരിടില്ല. ആ ഭക്തന് ചിലപ്പം പല പ്രതിസന്ധി തരണങ്ങളും പ്രതിസന്ധി ഘട്ടങ്ങളും തരണം ചെയ്യേണ്ടതായിട്ടൊക്കെ വരും. കാരണം അദ്ദേഹം ഭൗതിക ശരീരവുമായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ അദ്ദേഹം ഒരിക്കലും സാധാരണ തലത്തിൽ ഉള്ള ഒരു ഭൗതിക വ്യക്തി ചെയ്യുന്ന ഭൗതിക കർമ്മങ്ങളല്ല അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹം അതീന്ദ്രിയ തലത്തിലാണ് അദ്ദേഹത്തിന്റെ കർമ്മങ്ങൾ മുഴുവനും. എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കർമ്മത്തിന്റെ ബാക്കി ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് അതും കൂടി അനുഭവിച്ച് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അദ്ദേഹം അനുഭവിച്ച് തീർക്കും. അപ്പൊ അത് ഭഗവാന്റെ കാരുണ്യമാണ് അങ്ങനെ അനുഭവിച്ച് തീരുന്നത്. അപ്പൊ അതും കൂടെ ഒക്കെ ആ കർമ്മഫലങ്ങളൊക്കെ തീർന്നു കഴിഞ്ഞെങ്കിലാണ് അദ്ദേഹത്തിന് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം ആ ഭഗവാൻ അതിനുള്ള കാരുണ്യം കൊടുക്കുന്നതാണ്. അപ്പൊ കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. അതീന്ദ്രിയ ജ്ഞാനി തന്റെ ഉത്തമ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നു. വെറും പാണ്ഡിത്യമുള്ളവർ എളുപ്പത്തിൽ വ്യാമോഹിതരാവുകയോ പ്രത്യക്ഷ വൈരുദ്ധ്യങ്ങളാൽ അമ്പരന്ന് പോവുകയോ ചെയ്തേക്കാം. അപ്പം കൃഷ്ണാവബോധത്തിൽ ഉറച്ചിട്ടുള്ള ഒരു വ്യക്തി ഒരിക്കലും പിന്നീട് അതിപതറില്ല. മറ്റുള്ളവരുടെ വാക്ക് കേട്ട് ഇത് ശരിയാണോ അല്ലയോ അങ്ങനെയുള്ള ഒരു രണ്ടു അല്ലാത്തൊരവസ്ഥയിൽ ഒരിക്കലും നിൽക്കത്തില്ല. അദ്ദേഹത്തിന് വ്യക്തമായ ധാരണയുണ്ട് കൃഷ്ണാവബോധം എന്താണെന്നും മറ്റ് പ്രത്യയ ശാസ്ത്രങ്ങളിൽ എന്താണ് പറയുന്നതെന്നും ഒക്കെ വളരെ വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെ ആ പാണ്ഡിത്യം കൃഷ്ണശാസ്ത്രം മനസ്സിലാക്കിയ ഒരു വ്യക്തിക്ക് പിന്നീട് ഊഹാപോഹപ്പെടുവില്ല. അദ്ദേഹം കൃത്യമായ സ്ഥാനത്തിലൂടെയാണ് ആധ്യാത്മിക പുരോഗതി നേടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരിക്കലും വഴി തെറ്റിപ്പോവില്ല, വഴി അടിപതറി വീഴില്ല, അദ്ദേഹത്തിന് ഒരിക്കലും ഒരു പരാജയം സംഭവിക്കില്ല. വെറും പാണ്ഡിത്യമുള്ളവർ, അതായത് കുറെ പുസ്തകം വായിച്ച് ഗ്രന്ഥങ്ങളൊക്കെ വായിച്ചിട്ട് പാണ്ഡിത്യമുള്ളവരെ കഴിഞ്ഞും ഉയർന്ന തലത്തിലാണ് കൃഷ്ണാവബോധത്തിലുള്ളവർ. ഈ പാണ്ഡിത്യമുള്ളവർക്ക് ആ അറിവ് മാത്രമേ ഉള്ളൂ, അവർക്ക് ആ അറിവ് മാത്രമേ ഉള്ളൂ. പക്ഷെ അവർക്ക് എങ്ങനെയാണ് ഇതിലൂടെ എത്തേണ്ടത്, അതിനെ എങ്ങനെ ജീവിതത്തിൽ പരിശീലിക്കണം, എങ്ങനെയാണ് അതിലൂടെ മനസ്സിനെ നിയന്ത്രിക്കേണ്ടത്, അതിനുള്ള വഴി എന്താണ് യഥാർത്ഥ ആത്മീയത, അല്ലെങ്കിൽ ഭഗവാൻ ആരാണ്, ഭഗവാനെ കുറിച്ച് ഒന്നും യാതൊരു അറിവും ഉണ്ടാവണമെന്നില്ല ഈ പാണ്ഡിത്യമുള്ളവർക്ക്. അപ്പൊ അവര് ചിലപ്പം വ്യാമോഹിതരാവുകയും അവരവരുടെ വഴിയിൽ നിന്ന് വഴിതെറ്റി പോവാനോ ഒക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. അപ്പം അവർക്ക് അതിന്റെ പൂർണ്ണതയിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നില്ല. കൃഷ്ണഭക്തൻ ഒരിക്കലും അങ്ങനെ ഒരു സംഭവമേ ഉദിക്കുന്നില്ല. അപ്പൊ കൃഷ്ണന് സ്വയം സമർപ്പിതനാകയാൽ തികച്ചും നിയന്ത്രിത മനസ്കനാണ്. ഭൗതിക പാണ്ഡിത്യം കൊണ്ട് അയാൾക്ക് യാതൊരു ആവശ്യവും ഇല്ലാത്തതിനാൽ ഇന്ദ്രിയങ്ങൾക്ക് അതീതനമാണ്. അപ്പം ഭൗതിക വിഷയങ്ങളിലൊക്കെ അറിവും പാണ്ഡിത്യവും ഉണ്ടെങ്കിൽ തന്നെ അദ്ദേഹത്തിന് അതൊന്നും ആവശ്യമില്ല. എന്തുകൊണ്ടാണ്? അദ്ദേഹം അത്തരം വിഷയങ്ങളിൽ താല്പര്യമില്ല. അദ്ദേഹത്തിന് ഭഗവാനെ സേവിക്കുന്നതിലും തന്റെ ഇന്ദ്രിയ ആഗ്രഹങ്ങളൊക്കെ ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നതിലുമാണ് അദ്ദേഹം താല്പര്യം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അതൊന്നും ബാധിക്കുന്നില്ല എന്ന് പറയുന്നു. അടുത്ത ശ്ലോകം. സുഹൃൻ മിത്രാരുദാസീന മധ്യസ്ഥദ്യോഷ്യത് ബന്ധുഷു സാധുഷ്വപീച്ച പാപേഷു സമബുദ്ധിർവിശിഷ്യതേ. സ്വന്തം സുഹൃത്തുക്കൾ, ഗുണകാംക്ഷികൾ, ശത്രുക്കൾ, ഉദാസീനന്മാർ, ഈർഷ്യാലുക്കൾ, ബന്ധുക്കൾ, സജ്ജനങ്ങൾ, പാപികൾ എന്നിവരെയെല്ലാം സമഭാവനയോടെ വീക്ഷിക്കുന്നവൻ അല്പം കൂടി പുരോഗതി നേടിയവനാണ്. അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത് എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ അതിന്റെ അർത്ഥം. സ്വന്തം സുഹൃത്തുക്കളായിക്കോട്ടെ, ഗുണകാംക്ഷികൾ, നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരായിട്ടുള്ള ഗുണകാംക്ഷികള്, ശത്രുക്കളായിക്കോട്ടെ, നമ്മളെ എതിർക്കുന്നവരായിക്കോട്ടെ, ഉദാസീനന്മാരായിക്കോട്ടെ, ഈർഷ്യാലുക്കളായിക്കോട്ടെ, പലതരത്തിലുള്ള സമൂഹത്തിലെ നമ്മളോട് പെരുമാറുന്നവരും അല്ലെങ്കിൽ പലതരത്തിലുള്ള ആൾക്കാരുണ്ട് സമൂഹത്തിൽ. അപ്പം അത്തരത്തിലുള്ളവരോടൊക്കെ, ബന്ധുജനങ്ങളായിക്കോട്ടെ, സജ്ജനങ്ങളായിക്കോട്ടെ, പാപികളായിക്കോട്ടെ, സമൂഹത്തിലെ ഏറ്റവും അധവദിച്ചവർ തൊട്ട് ഏറ്റവും നല്ല സ്വഭാവ ഗുണങ്ങളുള്ളവരായിക്കോട്ടെ, ഇത്തരത്തിലുള്ളവരോടെല്ലാം അവരോട് ഭേദമന്യേ അവരെല്ലാം സമഭാവനയോടുകൂടി വീക്ഷിക്കുന്നവൻ അല്പം കൂടി പുരോഗതി നേടിയവനാണ് എന്ന് പറയുന്നു. അപ്പൊ ഈ അഷ്ടാംഗയോഗ പ്രക്രിയയൊക്കെ നേടി ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കാൻ സാധിച്ച് എല്ലാ ജീവജാലങ്ങളെയും സമഭാവനയോടുകൂടി കാണാൻ പറ്റുന്ന ഒരു വ്യക്തി അല്പം കൂടി പുരോഗതി നേടിയവനാണ് എന്ന് പറയുന്നു. അടുത്തത് 10ാമത്തെ ശ്ലോകം. യോഗി യുജ്ഞീത സതതമാത്മാനം രഹസി സ്ഥിതഃ ഏകാകീയത ചിത്താത്മാ നിരാശീര പരിഗ്രഹ. ഒരു അതീന്ദ്രിയജ്ഞാനി എപ്പോഴും തന്റെ ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയെ പരമപുരുഷനുമായുള്ള ബന്ധത്തിൽ ഏർപ്പെടുത്തണം. വിജന സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കുകയും മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കുകയും വേണം. അയാൾക്ക് യാതൊന്നിലും ആശയോ മമതയോ തോന്നരുത്. അപ്പൊ ഒരു അതീന്ദ്രിയജ്ഞാനി എപ്പോഴും എങ്ങനെ ആയിരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്.
എപ്പോഴും തന്റെ ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയെ പരമപുരുഷനുമായിട്ടുള്ള ബന്ധത്തിൽ ഏർപ്പെടുത്തണം. ഒരു അഷ്ടാംഗ യോഗിക്ക് ഒരിക്കലും ഭഗവാനെ അറിയില്ല. ഭഗവാനിൽ എന്താ അദ്ദേഹത്തിന്റെ ധ്യാന വിഷയമാക്കി എടുത്തിരിക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന പ്രകാശത്തിനെ ആയിരിക്കും. പക്ഷെ ഒരു കൃഷ്ണാവബോധവാനായിട്ടുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ഭഗവാനെ ചിന്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഒരു അതീന്ദ്രിയജ്ഞാനി എപ്പോഴും തന്റെ ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയെ തന്റെ മനസ്സിനെയും ആത്മാവിനെയും ഭഗവാനുമായിട്ടുള്ള ബന്ധത്തിൽ ഏർപ്പെടുത്തണം. അവിടെ ആ യോഗം എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരണം. അതായത് ഈശ്വരനുമായിട്ട് നമ്മുടെ മനസ്സിനെ, ആത്മാവിനെ ബന്ധപ്പെടുത്തുക എന്നുള്ളതാണ് യോഗം എന്ന പദത്തിന്റെ അർത്ഥം. കൃഷ്ണാവബോധം എന്നാൽ എന്താണ്? എപ്പോഴും അതീന്ദ്രിയമായ പ്രേമത്തോടെ ഭഗവാന്റെ സേവനം അനുഷ്ഠിക്കുക എന്നാണ് അർത്ഥം. അവ്യക്തിഗത ബ്രഹ്മത്തോടും പരമാത്മാവിനോടും മമതയുള്ളവരും ഭാഗികമായി കൃഷ്ണാവബോധം നേടിയവർ തന്നെ. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഭാഗികമായിട്ട് ഈ പറയുന്ന പദ്ധതികളൊക്കെ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അഷ്ടാംഗയോഗ പദ്ധതി ആയിക്കോട്ടെ, എന്താണെങ്കിലും അത് ഭഗവാനിലേക്ക് എത്തുന്നതിന്റെ ഒരു ലക്ഷ്യമാണത്. പക്ഷെ അവർക്ക് എന്താണ്, അത് അനുഷ്ഠിക്കുന്നവർക്ക് ഈ ഭഗവാനാണ് പരമലക്ഷ്യം എന്ന് അറിയുന്നില്ല. എങ്കിലും അവർ പകുതി വഴിക്ക് എത്തി നിൽക്കുകയാണ്. ഭഗവാനിലേക്ക് എത്താനുള്ള വഴിയുടെ പകുതിയിൽ അവരെത്തി. പക്ഷെ അവർ ആ ഒരു വഴിയിൽ അവിടെ നിൽക്കുകയാണ്. അവർ വിചാരിക്കുന്ന ബ്രഹ്മം വരെയുള്ളൂ. 3 സാക്ഷാത്കാരമുണ്ട് ഈശ്വരനെ കുറിച്ചുള്ള, അല്ലെ? പരമതത്വത്തെ കുറിച്ചുള്ള പരമസത്യത്തിന്റെ 3 സാക്ഷാത്കാരമുണ്ട്. ബ്രഹ്മസാക്ഷാത്കാരവും പരമാത്മ സാക്ഷാത്കാരവും കഴിഞ്ഞ് ഏറ്റവും ഉന്നതമായിട്ടുള്ള സാക്ഷാത്കാരമാണ് ഭഗവത് സാക്ഷാത്കാരം. എന്നാൽ അവർക്ക് ഈ ബ്രഹ്മവാദികൾക്ക് ബ്രഹ്മസാക്ഷാത്കാരം വരെ അറിവുള്ളൂ. അപ്പൊ ആ ബ്രഹ്മം എന്ന് പറയുന്നത് എന്താണ്? ആ ജ്യോതിയാണ്. ആ ജ്യോതി എവിടെ നിന്നാണ് വരുന്നത്? ഭഗവാന്റെ ശരീരത്തിൽ നിന്നാണ് വരുന്നത്. പക്ഷെ അവർക്ക് അറിയുന്നില്ല അത്. അപ്പം ആ ഈശ്വരൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണെന്നും ഈശ്വരന്റെ രൂപമുണ്ടെന്നും അത് ഭഗവാനാണെന്നും അവർക്ക് അറിയുന്നില്ല. എങ്കിൽ പോലും അവർ ഭഗവാന്റെ വഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഒരു അർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവരും ലക്ഷ്യം വെക്കുന്നത് ആ കൃഷ്ണാവബോധം നേടാനാണ്. ഈശ്വരനിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണല്ലോ അവരും അത് ചെയ്യുന്നത്. പക്ഷെ ഭഗവാനെ നേരിട്ട് അവര് അറിയുന്നില്ല എന്ന് മാത്രം. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഭാഗികമായിട്ട് കൃഷ്ണാവബോധം നേടിയവർ തന്നെ എന്ന് പറയുന്നത്. അപ്പൊ യാതൊന്നിലും ആസക്തി ഇല്ലാതെയും അതേസമയം കൃഷ്ണനുമായി ബന്ധമുള്ള ഏതിനെയും സ്വീകരിച്ചുകൊണ്ടും ഉത്തമസ്ഥിതി കൈവരിച്ച ഒരാൾ മമതാബന്ധങ്ങളെ അതിക്രമിച്ചിരിക്കുന്നു. മമതാബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ ഭൗതിക വിഷയങ്ങളെ, എല്ലാത്തിനോടും മമതയാണ്. നമ്മൾ ശരീരവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വ്യക്തികളോട് നമുക്ക് മമതയുണ്ട്. ശരീരവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആഗ്രഹങ്ങൾ പലതുണ്ട്. ഇതിനോടൊക്കെ നമ്മൾ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. അതൊരു വലിയൊരു ബന്ധനമാണ്. അതിൽ നിന്ന് പെട്ടെന്ന് അങ്ങോട്ട് നിവർത്തിച്ച് രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതിനെ പതുക്കെ നമ്മൾ ഇത്തരം സാധനകളിലൂടെ ഭഗവാനോട് പതുക്കെ പ്രേമം കൊണ്ടുവരണം. ഭൗതിക വിഷയങ്ങളോടുള്ള പ്രേമം ഭഗവാനോടാക്കി മാറ്റണം. ഭൗതികതയോടുള്ള എന്ത് തന്നെയാണെങ്കിലും, അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ നിന്ന് വരുന്ന എന്ത് വികാരങ്ങളെ അത് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഭഗവാനോടുള്ള സേവനമാക്കി മാറ്റാൻ നമ്മൾ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ആ മമതാബന്ധങ്ങളെ അതിക്രമിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പം കൃഷ്ണനുമായിട്ട് ബന്ധമുള്ള ഏതൊന്നിനെയും സ്വീകരിച്ചുകൊണ്ടും ഉത്തമസ്ഥിതി കൈവരിച്ച ഒരു വ്യക്തിക്ക് ഒരിക്കലും പിന്നെ ഭൗതിക വിഷയങ്ങളോട് ആസക്തി ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. അടുത്ത ശ്ലോകം. ശുചൗ ദേശേ പ്രതിഷ്ഠാപ്യ സ്ഥിരമാസനമാത്മനഃ നാത്യുച്ഛ്രിതം നാതി നീചം ശൈലാജിന കുശോത്തരം. അപ്പം ഈ 11ഉം 12ഉം ശ്ലോകങ്ങള് അടുപ്പിച്ചടുപ്പിച്ചാണ്. അതെ, ഒരുമിച്ചാണ്. തത്രൈകാഗ്രം മനഃ കൃത്വാ യദചിത്തേന്ദ്രിയ ക്രിയഃ ഉപവിശ്യാസനേ യുജ്ഞാത് യോഗമാത്മവിശുദ്ധയേ. ശുചൗ ദേശേ, ശുചിയായ ദേശത്തിൽ, അത്യുച്ഛിതം, അധികം ഉയർന്നതല്ലാത്തതും, അതിനീചം എന്ന് പറയുന്നത്. അതായത് യോഗ പരിശീലനത്തിന് ഉദ്ദേശിക്കുന്നവർ ഒരു വിജന സ്ഥലത്ത് പോയി നിലത്ത് കുശപ്പുല്ല് വിരിച്ച് അതിനു മീതെ മാൻതോലും വസ്ത്രവും വിരിക്കണം. എന്നിട്ടോ ഇരിപ്പിടം അത്യുന്നതമോ ഏറെ താഴ്ന്നതോ ആവരുത്. പരിസരം വിശുദ്ധമായിരിക്കണം. യോഗി ഈ ആസനത്തിൽ ഉറച്ചിരുന്നു കൊണ്ട് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ചുകൊണ്ട് ആത്മാവിന്റെ നിയന്ത്രിച്ച് ഏകാഗ്ര ചിത്തനായിട്ട് ആത്മാവിന്റെ ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് ഈ അഷ്ടാംഗ യോഗ പ്രക്രിയകളുടെ ഓരോ പദ്ധതികൾ അനുഷ്ഠിക്കണം. അങ്ങനെ അതാണ് ഒരു യോഗ പരിശീലനത്തിന് ഉദ്ദേശിക്കുന്നവർ ചെയ്യേണ്ട ആ ഒരു രീതിയെ കുറിച്ചാണ് പറഞ്ഞത്. ഇന്ന് കാലത്ത് ഇത് നടപ്പുള്ള കാര്യമല്ല, ഭഗവാൻ പറയുകയാണ്. അപ്പൊ വിശുദ്ധ പരിസരം എന്നത് തീർത്ഥാടന കേന്ദ്രങ്ങളെ സൂചിപ്പിക്കുന്നു. അപ്പൊ പണ്ട് കാലത്തൊക്കെ ഭാരതത്തിലെ യോഗികളും അതീന്ദ്രിയജ്ഞാനികളും ഭക്തരുമെല്ലാം വീട് വിട്ടിട്ട് പല തീർത്ഥങ്ങളിലും പോയിരുന്നു. പ്രയാഗ, മധുര, വൃന്ദാവനം, ഋഷികേശം, ബദ്രീനാഥ്, ഹരിദ്വാര്, ഋഷികേശ്, കാശി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ടാണ് അവര് ആ പുണ്യസ്ഥലങ്ങളിൽ പോയിട്ട് താമസിക്കുകയും ഗംഗ, യമുന പോലെയുള്ള പുണ്യ നദികളുടെ തീരത്തൊക്കെ പോയിട്ട് ധ്യാനം ചെയ്യുകയും ഒക്കെ ചെയ്തിരിക്കും. യോഗാഭ്യാസം ചെയ്യുകയും ഈശ്വരനെ ധ്യാനിക്കുകയൊക്കെ ചെയ്തിരുന്നു പണ്ട് കാലങ്ങളിൽ. ഇന്ന് കാലത്തും അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അപ്പം എന്താണ്, പക്ഷെ കലിയുഗത്തിലെ മനുഷ്യർ പൊതുവെ അല്പായുസുക്കളാണ്, ആത്മീയ ബോധമൊക്കെ കുറഞ്ഞവരായതുകൊണ്ട് തന്നെ ഇത്തരം പ്രക്രിയകളൊക്കെ വിവിധ ക്ലേശങ്ങള് ഇത്തരം പ്രക്രിയകള് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും അവർക്ക് കലിയുഗത്തിലുള്ള ജനങ്ങൾക്കുണ്ട്. അപ്പം അവരെന്താണ്, ഭൗതികപരമായിട്ടുള്ള പല ക്ലേശങ്ങളിൽ മുഴുകി കഴിയുന്നവരൊക്കെ ആയതുകൊണ്ട് അവരെ സംബന്ധിച്ച് ഇതൊരിക്കലും ഒരിക്കലും ഇത് നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പൊ എങ്ങനെയാണ് ഇപ്പൊ അതുകൊണ്ട് തന്നെ കലിയുഗത്തിൽ ഇത് പറഞ്ഞിട്ടില്ല. കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന എന്താണ്? കലിയുഗത്തിലുള്ള യജ്ഞം എന്താണ്? ഹരേ കൃഷ്ണ. നാമജപം. നാമജപ യജ്ഞമാണ്. അപ്പൊ കലിയുഗത്തിലെ ജനങ്ങൾക്ക് എന്താണ്, അല്പായുസുക്കളാണ്. അവര് പലവിധത്തിലുള്ള എന്താണ്, അവർക്ക് അതിന് ആത്മീയ ബോധം വളരെ കുറവാണ്. പലതരത്തിലുള്ള വിഷയങ്ങളിൽ മുഴുകി ഇങ്ങനെ എന്താണ് എപ്പോഴും ക്ലേശഭരിതമായിട്ടുള്ള ജീവിതം ഇങ്ങനെ നയിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ആത്മസാക്ഷാത്കാരത്തിനെ കുറിച്ച് അറിവില്ല, ആത്മാവിനെ കുറിച്ച് അറിവില്ല, അതിൽ നിന്നും വിശ്വാസവും ഇല്ല, താല്പര്യവും ഇല്ല. അങ്ങനെ പല മാനസികാവസ്ഥയിൽ കൂടി ഇരിക്കുന്ന ജീവാത്മാക്കളാണ് ഈ ഭൗതിക ലോകത്തുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് കാലത്ത് ഇതൊരിക്കലും പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പൊ എന്നാലും അർജുനൻ ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ് എങ്ങനെയാണ് ഒരു യോഗ പരിശീലനത്തിന് തയ്യാറാവേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കണം. അപ്പൊ യോഗി ഈ ആസനത്തിൽ ഉറച്ചിരുന്ന് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ഏകാഗ്ര ചിത്തനായിട്ട് ആത്മശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് യോഗം അനുഷ്ഠിക്കണം. വിശുദ്ധ പരിസരം എന്നത് തീർത്ഥാടന കേന്ദ്രങ്ങളെ സൂചിപ്പിക്കുന്നു. ആത്മനിയന്ത്രണമോ മനസ്വസ്ഥതയോ ഇല്ലാത്തവർക്ക് ധ്യാനം ശീലിക്കാനാവില്ല. സ്വസ്ഥതയും മനസമാധാനം ഉണ്ടെങ്കിലല്ലേ ഒരിടത്ത് സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ, അല്ലെ? സ്വസ്ഥതയും മനസമാധാനവും ഇല്ലെങ്കിലും ഒരു നിയന്ത്രണവും ഇല്ലാതെ, ഒരു തരത്തിലുള്ള ഇന്ദ്രിയ നിയന്ത്രണങ്ങളും ഇല്ലാതെ എല്ലാറ്റിനും ആസ്വദിക്കണം എന്നുള്ള ഒരു മനോഭാവത്തിലുള്ളവർക്കൊന്നും ഒരിക്കലും സാധിക്കില്ല. കാരണം അവർക്കൊരു സെക്കൻഡ് പോലും അവർക്കൊന്ന് ഏകാഗ്രമായിട്ട് ഇരിക്കാൻ പറ്റില്ല. അപ്പം ചിലർക്കൊന്നും ധ്യാനിക്കാൻ പറ്റില്ല. അവര് പറയും എനിക്ക് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, എനിക്ക് ഏകാഗ്രത കിട്ടുന്നില്ല എന്ന് പറയും. അപ്പം അത് ഇതൊക്കെ തന്നെയാണ് എന്താണ്, ആത്മനിയന്ത്രണമോ മനസ്സിന് സ്വസ്ഥതയോ സമാധാനമോ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് സമാധാനത്തിൽ ഇരുന്നിട്ട് ആ ധ്യാനം ചെയ്യാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് കലിയുഗത്തിലെ മനുഷ്യർ പൊതുവെ അല്പായുസുക്കളും ആത്മീയ ബോധം കുറഞ്ഞവരും വിവിധ ക്ലേശങ്ങളാൽ അസ്വസ്ഥരുമായി കാണപ്പെടുന്നതെന്ന് ബൃഹന്നാരദീയ പുരാണത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം ആത്മാവബോധത്തിനുള്ള അത്യുത്തമ ഉപായം ഭഗവാന്റെ നാമോച്ചാരണമാണെന്ന വസ്തുതയും അതിൽ പ്രസ്താവിച്ചിട്ടുണ്ട്, ബൃഹന്നാരദീയ പുരാണത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇപ്പൊ നാമം ജപിക്കുന്നവർക്കാണെങ്കിലും അറിയാം, നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള ചിന്തകൾ ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ വന്ന് കയറിക്കൊണ്ടേയിരിക്കും. പക്ഷെ അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് നമ്മൾ കുറേശ്ശെ ആ നാമജപത്തിൽ ശ്രദ്ധ കൊടുത്തുകൊണ്ട് നമ്മൾ മുന്നേറുക തന്നെ നമുക്ക് രക്ഷയുള്ളൂ. അടുത്തത് 11, 12 ശ്ലോകം അല്ലേ? ഹരേ അല്ല, 13-ാമത്തെ ശ്ലോകം. ഓക്കെ, 13, 14. 13, 14. സമം കായശിരോഗ്രീവം ധാരയന്നചലം സ്ഥിരഃ സംപ്രേക്ഷ്യാനാസികാഗ്രം സ്വം ദിസ്ഥാനവലോകയൻ പ്രശാന്താത്മാ വിഗതഭിർബ്രഹ്മചാരിവ്രതേ സ്ഥിതഃ മനഃസംയമമച്ഛിത്യോ യുക്ത ആസിത മത്പരഃ. തന്റെ ശരീരവും കഴുത്തും ഋജുരേഖയിൽ നിർത്തിക്കൊണ്ട് യോഗി നാസാഗ്രത്തിൽ ദൃഷ്ടിയൂന്നണം. സ്വസ്ഥവും നിയന്ത്രിതവുമായ മനസ്സോടെ നിർഭയനായി ബ്രഹ്മചര്യനിഷ്ഠനായിട്ട് സ്വഹൃദയസ്ഥനായ എന്നെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് ഗ്രഹിച്ച് ധ്യാനിക്കണം. അപ്പൊ ഒരു യോഗി, അപ്പൊ ഭഗവാനെ ഇവിടെ ധ്യാനിച്ചുകൊണ്ട് വേണം ഒരു യോഗി ആ ധ്യാനത്തിന്റെ എങ്ങനെയാണ് ആദ്യം പറഞ്ഞത്, എങ്ങനെയാണ് ഒരു വിജനമായിട്ടുള്ള ഒരു സ്ഥലത്ത് പോയിട്ട് കുശപ്പുല്ലൊക്കെ വിരിച്ച് അതിന്റെ മേലെ വസ്ത്രമൊക്കെ വിരിച്ച് ഇരിപ്പിടം ഒരുപാട് ഉയർന്നതും ആവരുത്, ഏറെ താഴ്ന്നതും ആവരുത്. ആ ഒരു എന്താണ്, ഒരു കൃത്യമായിട്ടുള്ള ഒരു ആസനത്തിൽ ഇരുന്ന് കൃത്യമായിട്ടിരിക്കണം. പരിസരമൊക്കെ വളരെ പരിശുദ്ധിയായിട്ടുള്ള പരിസരമായിരിക്കണം. അങ്ങനെ ഉറച്ചിരുന്നുകൊണ്ട് മനസ്സിനെ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് ആത്മശുദ്ധീകരണത്തിന് യോഗം അനുഷ്ഠിക്കണം എന്ന് പറഞ്ഞു. ഇനി എന്തൊക്കെ പറഞ്ഞ, ആ ശരീരവും കഴുത്തും നമ്മൾക്ക് ഇങ്ങനെ കൂനിക്കൂടിയിരിക്കും. നമ്മൾ ഇരുന്ന് കഴിഞ്ഞ ഉടനെ നടു ഇങ്ങനെയാകും അല്ല, അങ്ങനെയല്ല ഇരിക്കുന്ന യോഗികൾ ഇരിക്കുന്നത്, വളരെ നടുനിവർത്തി സ്ട്രേറ്റ് ആയിട്ട്. എങ്കിൽ മാത്രമേ ആ പ്രാണൻ ഇങ്ങനെ സഞ്ചരിക്കുകയുള്ളൂ. നമ്മുടെ സുഷുമ്നാ നാഡി, നമ്മുടെ നട്ടില്, ഇതൊക്കെ നമ്മുടെ ശരീരം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു അത്ഭുതം തന്നെയാണ്. നമ്മുടെ 7 ചക്രങ്ങളുണ്ട് ശരീരത്തില്, സഹസ്രാര ചക്രം, ആജ്ഞാചക്രം, വിശുദ്ധി, ഈ ചക്രങ്ങളൊക്കെ നമ്മുടെ സൂക്ഷ്മ ശരീരമാണ്. അപ്പം ഈ ചക്രങ്ങളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇവർ ഈ യോഗ ഇതൊക്കെ ചെയ്യുന്നത്, ഈ അനുഷ്ഠാനങ്ങളെ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതും ഒക്കെ. അപ്പൊ നമ്മുടെ എന്താണ്, ഇട പിങ്കള സുഷുമ്ന നാഡികളൊക്കെ നമ്മുടെ ഈ മുക്തിക്ക് വളരെ പങ്കുവഹിക്കുന്നതാണ്, നമ്മുടെ ഈ ശരീരത്തിലെ നാഡികളൊക്കെ. അപ്പൊ നാഡീശുദ്ധി വരുത്തുവാനായിട്ട് പ്രാണായാമമൊക്കെ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ശരീരവും കഴുത്തും ഋജുരേഖയിൽ നിർത്തിക്കൊണ്ട് യോഗി നാസാഗ്രത്തിൽ ദൃഷ്ടിയൂന്നണം. സ്വസ്ഥവും നിയന്ത്രിതവുമായ മനസ്സോടെ നിർഭയനായിട്ട് ബ്രഹ്മചര്യനിഷ്ഠനായിട്ട് സ്വഹൃദയസ്ഥനായ എന്നെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്ന് കരുതി ധ്യാനിക്കണം. അപ്പം ആ പരമാത്മ സാക്ഷാത്കാരത്തിന് വേണ്ടി ശ്രമിക്കുന്ന ആ ഒരു വ്യക്തിയെ, ആ ഒരു സാക്ഷാത്കാരത്തിന് ഉള്ള ഒരു യോഗിയുടെ കാര്യമായിരിക്കാം ഇവിടെ പറയുന്നത്.
ഇപ്പൊ ബ്രഹ്മചര്യനിഷ്ഠനായിട്ട് ഹൃദയത്തിൽ ഭഗവാൻ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ആ ഭഗവാനെ വേണം ഇവിടെ ധ്യാനിക്കുവാനായിട്ട്. അപ്പം പരമാത്മാവായിട്ട് ചതുർഭുജനായിട്ടുള്ള വിഷ്ണു രൂപത്തിൽ സർവ്വജീവികളുടെ ഹൃദയത്തിൽ ഭഗവാൻ കുടികൊള്ളുന്നു, ശ്രീകൃഷ്ണ ഭഗവാൻ കുടികൊള്ളുന്നു എന്നറിയുകയാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ പരമലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പം ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പം പിന്നെ എന്താണ് ഈ ഇന്ദ്രിയങ്ങളെ ഈ യോഗത്തിലൊക്കെ യോഗചര്യ അനുഷ്ഠിക്കണമെന്നുണ്ടെങ്കിൽ, ഈ ധ്യാനിക്കണമെന്നുണ്ടെങ്കിൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ യോഗ പരിശീലനത്തിന്റെ ആ ഒരു പ്രധാന വിഷയം എന്നത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പം ഹൃദയത്തിൽ വാഴുന്ന ഭഗവാനെ സാക്ഷാത്കരിക്കാൻ ഇച്ഛിക്കുന്നവൻ പ്രധാനമായിട്ടും ലൈംഗികപരമായിട്ടുള്ള ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് പിന്മാറണം. അപ്പൊ ഏതവസരത്തിലും എന്താണ് ബ്രഹ്മചര്യ വ്രതം എന്ന് പറയുന്നത്? ഏതവസരത്തിലും മനസാ വാചാ കർമ്മണ സർവാവസ്ഥാസു സർവധ സർവത്ര മൈഥുനത്യാഗോ ബ്രഹ്മചര്യം പ്രചക്ഷത. അതായത് ഏതവസരത്തിലും എവിടെ വെച്ചു എപ്പോഴും ശരീരം കൊണ്ടോ വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ പൂർണ്ണമായും ലൈംഗിക വിഷയത്തിൽ ഏർപ്പെടാതിരിക്കലാണ് ബ്രഹ്മചര്യ വ്രതം എന്ന് പറയുന്നത്. അപ്പം അത്തരത്തിലുള്ള ഒരു പ്രക്രിയ പുലർത്തിക്കൊണ്ട് ആർക്കും ശരിയായ യോഗാഭ്യാസം നേടാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് കുട്ടിക്കാലം തൊട്ടേ എന്താണ് പണ്ട് കാലത്ത് ആ ബ്രഹ്മചര്യം, പിന്നെ ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം എന്ന് പറയുന്നതിലെ ഏറ്റവും പ്രാഥമിക ഘട്ടമാണ് ആ ബ്രഹ്മചര്യം എന്ന് പറയുന്നത്. ബ്രഹ്മചര്യം എന്ന് പറയുന്നത് ലൈംഗിക വിദ്യാഭ്യാസം അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയത്തില്ലാത്ത ഒരു കുട്ടിയെ തുടക്കത്തിലെ തന്നെ എന്താണ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാനായിട്ട് പരിശീലിപ്പിക്കുന്നു. ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഒരു ഘട്ടം ഒരു കുട്ടിയെ വളർന്നു വരുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കുറച്ച് കാഠിന്യമായിട്ട് വളർന്നു വരുന്ന ഒരു ഘട്ടമാണ്. കാരണം അവരുടെ മനസ്സ് പലവിധ ചിന്തകളിലേക്ക് പോകുന്ന ഒരു പ്രായമാണ്. ആ കുഞ്ഞ് വളർന്നു വരുന്ന ഒരു യൗവനാവസ്ഥയിലും കൗമാരവും ശൈശവവും കൗമാരവും ബാല്യവും യൗവനവും ഒക്കെ ആ ഒരു കൗമാരഘട്ടത്തിലെത്തുന്ന പറയുമ്പോൾ അപ്പൊ ആ സമയത്താണ് ആ ബ്രഹ്മചര്യം പരിശീലിക്കേണ്ടത്. അപ്പം അവിടെ ആ ഒരു നിയന്ത്രണം പാലിച്ചു കഴിഞ്ഞാൽ തന്നെ ആ ഒരു വ്യക്തിക്ക് പിന്നീട് അങ്ങോട്ടുള്ള ഒരു ജീവിതത്തിലും ആ ഒരു നിഷ്ഠയോടുകൂടി ജീവിക്കാനുള്ള ഒരു ആ നിയന്ത്രണം മനസ്സിന് കിട്ടിയിരിക്കും. അപ്പം ലൈംഗിക ജീവിതം എന്താണെന്നറിയാത്ത കുട്ടിക്കാലം മുതൽക്ക് ബ്രഹ്മചര്യം പരിശീലിപ്പിക്കുന്നു പണ്ട് കാലത്ത്. അപ്പൊ കുട്ടികളെ 5-ാം വയസ്സിൽ ഗുരുകുലങ്ങളിലേക്ക് അയക്കുകയും അവിടെ വെച്ചിട്ട് എന്താണ് ആധ്യാത്മിക ആചാര്യൻ എന്താണ് ആ ബ്രഹ്മചാരികളായിട്ടുള്ള ആ കുട്ടികൾക്ക് വേണ്ടുന്ന നിഷ്കൃഷ്ടമായിട്ടുള്ള ശിക്ഷണം നൽകി അവരുടെ മനസ്സിനെ നിയന്ത്രിക്കുവാൻ വേണ്ടുന്ന ശിക്ഷണങ്ങളൊക്കെ നൽകുകയും ചെയ്യുന്ന പതിവ് പണ്ട് നമ്മുടെ ഗുരുകുലത്തിൽ ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള പരിശീലനം കൂടാതെ ആർക്കും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാനുള്ള പരിശീലനം, പ്രത്യേകിച്ച് ഈ പറഞ്ഞ ഈ വിഷയം തന്നെ ഈ ലൈംഗികപരമായിട്ടുള്ള, അതാണ് ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ മനുഷ്യനെ അല്ലെങ്കിൽ കൂടുതൽ ആകർഷണമാകുന്ന മനുഷ്യനെ അങ്ങനെയാണ് ദൈവം സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ അതിലേക്ക് കൂടുതൽ ആകർഷണമാവാനുള്ള സാധ്യതകൾ ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു വിഷയത്തിൽ കൂടുതൽ മനസ്സിനെ നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യകത, എങ്കിൽ മാത്രമേ ആ യോഗത്തിനെ അനുഷ്ഠിക്കാനും ധ്യാനത്തിലും ഉയരുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നു. അപ്പം അതിനടിമപ്പെട്ട മനുഷ്യർക്ക് ഒരിക്കലും ഇത്തരത്തിൽ ഇങ്ങനെയുള്ള ഒരു കാര്യം പരിശീലിക്കുവാനോ അതിനു വേണ്ടുന്ന ഒരു ഏകാഗ്രത കിട്ടുവാനോ ഒരിക്കലും സാധ്യമല്ല. അവരുടെ മനസ്സ് ചഞ്ചലപ്പെട്ടുകൊണ്ടേ ഇരിക്കുന്നതാണ്. അപ്പം ധ്യാനത്തിലോ ജ്ഞാനയോഗത്തിലോ ഭക്തി യോഗത്തിലോ ആർക്കും മുന്നേറാനാവില്ല. എങ്ങനെ? ഈ ബ്രഹ്മചര്യ വ്രതം പരിശീലിക്കാതെ ഒരിക്കലും ധ്യാനയോഗത്തിലോ ജ്ഞാനയോഗത്തിലോ ഭക്തി യോഗത്തിലോ ആർക്കും മുന്നേറാനാവില്ല. അപ്പം വിവാഹ ജീവിതത്തിൽ തന്നെ ഈ ബ്രഹ്മചര്യ വ്രതം അനുഷ്ഠിക്കാം. എങ്ങനെയാണ്? വിവാഹ ജീവിതത്തിലെ നിയമങ്ങൾ മുറക്കി പാലിക്കുകയും സ്വന്തം പത്നിയുമായിട്ട്, അതും നിയന്ത്രിതമായിട്ട് മാത്രം ഈ ലൈംഗിക ബന്ധം പുലർത്തുകയും ചെയ്യുന്ന ഒരാളെയും ബ്രഹ്മചാരി എന്ന് വിളിക്കാൻ സാധിക്കും. എന്നാല് എല്ലാ പ്രസ്ഥാനങ്ങളും അത് അംഗീകരിക്കുന്നില്ല. എന്ന് വെച്ചാൽ ഗൃഹസ്ഥ ബ്രഹ്മചാരികളെ ഭക്തി പ്രസ്ഥാനങ്ങളിൽ സ്വീകരിച്ചേക്കാം, എന്നാൽ അവരെ ജ്ഞാന ധ്യാന യോഗ പ്രസ്ഥാനക്കാർ സ്വീകരിക്കുകയില്ല എന്ന് പറയുന്നു. അപ്പം എന്താണ് ജ്ഞാന യോഗത്തിലുള്ള ഒരു പ്രസ്ഥാനക്കാര് പൂർണ്ണ ബ്രഹ്മചര്യം പൂർണ്ണ ബ്രഹ്മചര്യം അനുഷ്ഠിക്കുന്നവരെ മാത്രമേ അവരുടെ പ്രസ്ഥാനത്തിലേക്ക് ചേർക്കുകയുള്ളൂ. എന്നാൽ കൃഷ്ണാവബോധത്തിലുള്ളവര് എന്താണ് ഗൃഹസ്ഥാശ്രമികളെ സ്വീകരിക്കും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർ ക്രമേണ എന്തുകൊണ്ടാണ് പ്രഭാവമേറിയ ഭഗവത് സേവനത്തിൽ, കാരണം ഭഗവാനെ സേവിക്കുക എന്ന് പറയുന്നതിന്റെ ശക്തി അത്രയും പ്രഭാവമുണ്ട്. നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മൾ ആർക്കാണ് സമർപ്പിക്കുന്നത്? ഭഗവാനാണ് എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉടമസ്ഥൻ. അപ്പൊ ആ ഉടമസ്ഥന് തന്നെ ഇന്ദ്രിയങ്ങളെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ഭയപ്പെടാനില്ല. നമ്മൾ ക്രമേണ അതിനെ പരിശീലിച്ച് സാധന അനുഷ്ഠിച്ച് മുന്നേറിയാൽ മാത്രം മതി. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ സ്വയമേവ നിയന്ത്രിതമാകും. അതുകൊണ്ട് തന്നെ നമുക്ക് ബുദ്ധിമുട്ട് കൂടാതെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ സ്വയമേവ നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ആ പ്രഭാവമേറിയ ആ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കാൻ ഒരു ഭക്തൻ ഒരിക്കലും ലൈംഗികാസക്തി അമിതമായിട്ടുണ്ടാവില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ അത് താനെ നശിച്ചു പോകും. ഈശ്വരനോടുള്ള അടുപ്പം കൊണ്ട് അത്തരത്തിലുള്ള ആസക്തിയൊക്കെ നശിച്ചു പോവുകയും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മനസ്സിനെ എല്ലാവിധ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അങ്ങനെയുള്ള ഒരു ഗൃഹസ്ഥനെ ബ്രഹ്മചാരിയായിട്ട് ഗൃഹസ്ഥ ബ്രഹ്മചാരിയെ സ്വീകരിക്കാനായിട്ട് സാധിക്കും.
അപ്പം മറ്റുള്ളവർ വിഷയസുഖങ്ങളെ വിട്ടൊഴിയാൻ നിർബന്ധിതരായിരിക്കുന്നു. ഒരു ഭക്തനാവട്ടെ തന്റെ ശ്രേഷ്ഠമായിട്ടുള്ള രസം കൊണ്ട് തന്നെ തനിയെ വേറിട്ട് നിൽക്കുന്നു. ആ രസവൈശിഷ്ടത്തെ പറ്റി ഭക്തന് മാത്രമേ അറിയാവൂ. അപ്പം ആ കൃഷ്ണാവബോധത്തെ പരിശീലിച്ച് അതിന്റെ ഉന്നത തലത്തിലെത്തിയ ഒരു ഭക്തന് മാത്രമേ ആ കൃഷ്ണാവബോധത്തിന്റെ രസവൈശിഷ്ടത്തെ കുറിച്ച് മനസ്സിലാകുകയുള്ളൂ. അപ്പം തികച്ചും കൃഷ്ണാവബോധം ഉദിച്ച ഒരാൾക്ക് വിഗതഭി നിർഭയനാകാൻ, അതായത് ബദ്ധജീവ ഭഗവാനെ കുറിച്ച് ശരിയായി മനസ്സിലാക്കാനും ആ കൃഷ്ണാവബോധത്തിന്റെ രസം, മാധുര്യം, അതിന്റെ മധുരം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയുകയുള്ളൂ എന്ന് പറയുന്നു. അതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. അടുത്ത ശ്ലോകം കൂടെ എടുക്കാൻ നേരമുണ്ടോ? നമുക്ക് 15 തൊട്ട് നമുക്ക് നാളെ എടുത്താ പോരെ? ഹരേ കൃഷ്ണ. മതി മാതാജി, 15 തൊട്ട് നാളെ എടുക്കും. 15 തൊട്ട് 30 വരെ ഉള്ളത് ഈ അധ്യായം, 30 ശ്ലോകങ്ങൾ വരെ ഉള്ളത് നമുക്ക് നാളെ എടുക്കാം. ഹരേ കൃഷ്ണ. വാഞ്ചാ കൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ കി ജയ്. ജഗന്നാഥ മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. വൃത്തികഞ്ച ഭക്തന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാം ആൻസർ ഒന്ന് പറഞ്ഞുതരോ? ഹരേ കൃഷ്ണ മാതാജി. വൃത്തികഞ്ച ഭക്തന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാം? തികഞ്ഞ ഭക്തന്റെ ലക്ഷണങ്ങൾ നമ്മള് 7ാമത്തെ ശ്ലോകത്തില്, 7ാമത്തെ 6ആണോ ശ്ലോകത്തിലാണോ? 7ആണോ? ഏഴാമത്തെ. 7ാമത്തെ. ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ദ്വന്ദ്വങ്ങൾ ഇതൊന്നും ബാധിക്കില്ല. അത് തന്നെ, സുഖദുഃഖങ്ങളിൽ നിന്നും മാന അപമാനത്തിൽ നിന്നും എല്ലാം ഒരുപോലെ തന്നെ മനസ്സിനെ കീഴടക്കുവാൻ. കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. അതെ. ബാക്കി ശ്ലോകങ്ങൾ നമ്മൾ നാളെ പഠിക്കുമല്ലോ, അപ്പം കുറച്ചും കൂടി ഉത്തരങ്ങൾ നമുക്ക് കിട്ടും. ബാക്കി ശ്ലോകങ്ങളോട് നമ്മൾ നാളെ നോക്കുമ്പോൾ കുറച്ചും കൂടി ഉത്തരങ്ങൾ നമുക്ക് ലഭിക്കും ഇതിനകത്തുനിന്ന്. എങ്ങനെ യോഗികൾക്ക് യോഗിയാകാൻ കഴിയില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്? മനോനിയന്ത്രണം ഇല്ലാത്തവനാണോ അതിന്റെ ആൻസർ? എനിക്ക് ക്ലിയർ ആയില്ല മാതാജി, പറഞ്ഞു ഒന്നും കൂടി ചോദിക്കാമോ? യോഗിയാകാൻ കഴിയില്ല എന്നാണ് അത് തന്നെ. അതെ അതെ അതെ. ഭൗതിക വിഷയങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു വ്യക്തിക്ക് യോഗ്യാവാനായിട്ട് സാധിക്കില്ല. ശരി മാതാ. ഹരേ കൃഷ്ണ. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കാത്ത വ്യക്തികൾക്ക് ഒരിക്കലും ജ്ഞാനയോഗമോ ഒന്നും അനുഷ്ഠിക്കാൻ കഴിയില്ലെന്ന് ഇപ്പൊ നമ്മൾ തൊട്ട് മുന്നേ ഇപ്പൊ നമ്മൾ ശ്ലോകം പഠിച്ചില്ലേ, അതിനകത്ത് തന്നെ പറയുന്നുണ്ടല്ലോ. ഇന്ദ്രിയ സുഖങ്ങളിൽ ഉപേക്ഷിക്കാതെ യോഗ്യയാവാനാവില്ല. ആവില്ല. അതെ, അത് തന്നെയാണ് ഉത്തരം. എല്ലാവരുടെയും കയ്യിൽ ഭഗവത്ഗീത യഥാരൂപം ഉണ്ടോ? ഭഗവത്ഗീത പുസ്തകം ഉണ്ടോ? മാതാജി, നമുക്കത് അവിടെ തരുമോ? ഇല്ല. ഇല്ല. അത് ശരി. അല്ലെങ്കിൽ നമുക്ക് ഗുരുവായൂര് ചെല്ലുമ്പോ വാങ്ങാന്ന് വിചാരിച്ചിരിക്കുക. ഗുരുവായൂർ ചെന്നാൽ വാങ്ങാം. ഒന്നുകിൽ ജയപതാക സ്റ്റോറിൽ നിന്ന്, അല്ലെങ്കിൽ അവിടെ ഗുരുവായൂർ ഇസ്കോൺ ഉണ്ട്. അവിടുന്ന് ഉണ്ടല്ലോ അവിടുന്ന്. ഗുരുവായൂർ ഇസ്കോൺ ഉണ്ട്, പടിഞ്ഞാറേ നടയിൽ അങ്ങോട്ടാണെന്ന് തോന്നുന്നു. ഹരേ കൃഷ്ണ. എല്ലാവരും വാങ്ങണം കേട്ടോ, പുസ്തകം വാങ്ങി വായിക്കാൻ തുടങ്ങണം. ഹരേ കൃഷ്ണ. വായിച്ചു തരും, പോസ്റ്റലായിട്ട് വായിച്ചു തരും. പോസ്റ്റലായിട്ട് അയച്ചു തരും. നമുക്ക് അവരുടെ നമ്പർ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ പോസ്റ്റലായിട്ട് അയച്ചു തരും. അത്ര ഒരു 500 രൂപ താഴെ വരുള്ളൂ. എന്റെ കയ്യിൽ ഭഗവത്ഗീതയുണ്ട് മാതാജി, പക്ഷെ യഥാരൂപം ഇല്ല. 400 ഭഗവത്ഗീത പുസ്തകമുണ്ട്, യഥാരൂപം ഇല്ല. നമ്മള് യഥാരൂപം തന്നെ മാതാജി പഠിക്കുന്നത്, അപ്പൊ യഥാരൂപം തന്നെ വേണം. അപ്പൊ മാതാജിക്ക് അന്നേരം മനസ്സിലാകും, 2 ഭഗവത്ഗീതയും തമ്മിൽ വെച്ച് നോക്കുമ്പോൾ മനസ്സിലാകും യഥാരൂപം എന്താണ്, മറ്റ് ഭഗവത്ഗീത എന്താണെന്നുള്ളത് മാതാജിക്ക് മനസ്സിലാകും. ഹരേ കൃഷ്ണ. യഥാരൂപത്തിന് 400 രൂപയാ. ഓൺലൈനിൽ അയച്ചു തരുമോ? അയച്ചു തരും. 500 രൂപ താഴെ ഏകദേശം വരുള്ളൂ. 500, 600 അത്രേ വരും സാധ്യതയുള്ളൂ. നേരിട്ട് പോയി വാങ്ങുവാണെങ്കിൽ എന്തോ 480 വരും. വേറെ പുസ്തകം ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് 480 ഒക്കെ വരത്തുള്ളൂ. അത്രയൊക്കെയാണ് ഏകദേശം. അങ്ങനെ ഞാൻ കുറെ നാൾ മുമ്പേ, വർഷങ്ങൾക്ക് മുമ്പേ വാങ്ങിയതുകൊണ്ട് എനിക്ക് അത്ര അറിയില്ല. ഞാൻ ഏകദേശം ഒരു ഊഹം പറഞ്ഞതാണ്. അവരുടെ നമ്പർ ഉണ്ടെങ്കിൽ ഇട്ട് തരണേ. തരാം, ഞാൻ നോക്കിയിട്ട് തരാം. ഹരേ കൃഷ്ണ. മാതാജി ബുക്ക് മാല എന്താണ് ഗുരുവായൂർ പോകുമ്പോ ആരാ ഗുരുവായൂർ പോകുന്നത് മാതാജി? മിനി മാതാജി. അത് ശരി. ഹരേ കൃഷ്ണ. ഗുരുവായൂർ പോകാൻ പറ്റുമെങ്കിൽ വാങ്ങാം, അല്ലെങ്കിൽ പിന്നെ പോസ്റ്റലായിട്ട് നമുക്ക് വരുത്തിക്കാം.
ഹരേ കൃഷ്ണ. എല്ലാവരും നാമം ജപിക്കുന്നുണ്ടല്ലോ അല്ലെ? ഹരേ കൃഷ്ണ. ഉണ്ട് ആ മാതാജി. നമ്മൾക്ക് 6 അധ്യായങ്ങൾ കഴിയുമ്പോൾ നമുക്ക് പരീക്ഷയുണ്ട് കേട്ടോ. ആ ഇതുവരെ നമ്മൾ പഠിച്ച എല്ലാ അധ്യായങ്ങളുടെയും ചോദ്യ ഉത്തരങ്ങൾ എല്ലാവരും നോക്കി പഠിച്ചു വെക്കണം. ഇപ്പൊ നാളെ കൊണ്ട് നമ്മുടെ 6ാമത്തെ അധ്യായം കഴിയും. ഓരോ 6 അധ്യായങ്ങൾ കഴിയുമ്പോഴും നമുക്ക് പരീക്ഷയുണ്ട്. മാതാജി 47 ശ്ലോകം ഉണ്ടല്ലോ 6ാമത്തെ അധ്യായത്തില്, 30 അല്ലല്ലോ. 47 ശ്ലോകങ്ങളുണ്ടോ? 47 ഉണ്ട്. 47 ഉണ്ട്. ഓക്കെ, നമുക്കത് നാളെ കൊണ്ട് തീർക്കാവുന്നേ ഉള്ളൂ. കുറച്ച് ഫാസ്റ്റ് ആയിട്ട് എടുക്കാം. ഓക്കെ. എന്നാ ശരി, ലീവ് ചെയ്തോട്ടെ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ.